Hare Krishna. Namam Vishnupadaya Krishna Preshnaye Bhakti Vedanta Swami Nidhi Namine Namaste Saraswate Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhar Srivasadi Gaura Bhaktivinoda Hare Krishna Hare Krishna Hare Rama Rama Hare Krishna Hare Krishna Krishna Hare Rama Rama Krishna Hare Krishna Hare Rama Hare Krishna Hare Krishna. അപ്പോൾ നമ്മള് ക്യാമറ എന്റെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടോ ഇടയ്ക്ക്? ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ചെറുതായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, ചെറിയൊരു ചെറുതായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. വോയിസ് ക്ലിയർ ആണല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. വോയിസ് ക്ലിയർ അല്ലേ മാതാജി? മാതാജി വോയിസ് ക്ലിയർ ആണ് മാതാജി. ഓക്കെ. സ്ക്രീൻ കാണാൻ? സ്ക്രീൻ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് പ്രഭുപാദരെ കുറിച്ച് ആ ജീവചരിത്രം കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മള് ചൈൽഡ്ഹുഡ് പാസ്റ്റ് ടൈംസ് എല്ലാം കണ്ടു. അദ്ദേഹം എങ്ങനെ ആയിരുന്നു, ചെറുപ്പത്തിൽ എങ്ങനെയാണ് കൃഷ്ണാബോധത്തില് തന്റെ ഗുരുവിനെ കണ്ടതും, പിന്നീട് ആ ഗുരു പറഞ്ഞ പറഞ്ഞ നിർദ്ദേശം പാലിക്കാനായിട്ട് അദ്ദേഹം വിദേശത്ത് പോവുകയാണ്. ആദ്യം ന്യൂയോർക്കിൽ വന്നു, പിന്നീട് അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിൽ പോയി. സാൻ ഫ്രാൻസിസ്കോയിലും അവിടെ അദ്ദേഹം കൂടുതൽ ആൾക്കാരെ സാൻ ഫ്രാൻസിസ്കോയിലും കുറെ ഭക്തന്മാരെ അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് സാൻ ഫ്രാൻസിസ്കോയിലും പണ്ട് ന്യൂയോർക്കില് ടോംസ്കിൻ സ്ക്വയർ പാർക്കില് ഒരുപാട് പേര് ഈ ആ പാർക്കിൽ വെച്ച് പ്രഭുപാദർ ഈ കീർത്തനം ചെയ്തപ്പോൾ ഒരുപാട് ഭക്തന്മാര് അതിൽ ആകൃഷ്ടരായിട്ട് കുറെ ഭക്തന്മാരെ കിട്ടിയിരുന്നു. അതിനുശേഷം സാൻ ഫ്രാൻസിസ്കോയിൽ എത്തിയപ്പോൾ, സാൻ ഫ്രാൻസിസ്കോയിലുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിലുള്ളവരെക്കാളും ഭൗതികമായിട്ട് മുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് ഈ ആധ്യാത്മികമായിട്ട് ഒരു ആകർഷണവും ഇല്ലാത്ത വ്യക്തികളായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരും എന്ന് ന്യൂയോർക്കിലുള്ള ഭക്തന്മാര് തന്നെ സംശയം പ്രകടിപ്പിച്ചു. അങ്ങ് സാൻ ഫ്രാൻസിസ്കോയിൽ പോകണോ പോകണ്ട എന്ന് വരെ പറഞ്ഞിരുന്നു. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയില് തന്റെ വേറെ രണ്ട് ഭക്തർ, അവര് വിവാഹം കഴിച്ച ദമ്പതികൾ, അവരാണ് ഇങ്ങനെ ഒരു മന്ത്ര റോക്ക് ഡാൻസ് എന്നൊരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുത്താൽ നമുക്ക് കുറെ ഭക്തന്മാരെ കിട്ടും. എല്ലാരും ഹിപ്പികളാണ്. ഹിപ്പികൾ ഏറ്റവും കൂടുതൽ, ന്യൂയോർക്കിനേക്കാളും കൂടുതൽ ഹിപ്പികളുള്ള സ്ഥലമാണ് സാൻ ഫ്രാൻസിസ്കോ. അപ്പൊ അവിടെ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിനെ എതിർത്തു. പക്ഷെ എങ്കിലും അദ്ദേഹം അതിൽ പോവുക തന്നെ ചെയ്തു. അപ്പൊ ഈ മന്ത്ര റോക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ കുറെ റോക്ക് ബാൻഡുകളുടെ പ്രോഗ്രാംസ് ഉണ്ട്. അതിൽ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മളെ കൃഷ്ണ കോൺഷ്യസ്നസ് കംസ് വെസ്റ്റ് എന്ന ആ പ്രോഗ്രാമാണ്. അതായത് ഭക്തി വേദാന്ത സ്വാമിയുടെ ഹരേ കൃഷ്ണ കീർത്തനം. കാരണം സാൻ ഫ്രാൻസിസ്കോയിലുള്ള ആൾക്കാരും ഈ ഹരേ കൃഷ്ണ ഇസ്കോൺ ഒക്കെ കേട്ടു, ന്യൂസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ന്യൂയോർക്കിൽ ഇങ്ങനെ വന്നതും എല്ലാം അവരും അറിഞ്ഞു. അപ്പോ അദ്ദേഹം അവിടെ എയർപോർട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം, അപ്പൊ അത്രയും ഭക്തന്മാര് അവിടെ അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ പ്രോഗ്രാമിന് ശേഷം പിന്നെയും കുറെ ഭക്തന്മാര് ദീക്ഷ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ദീക്ഷ എടുക്കാനായിട്ട് വരുന്ന ചില ആൾക്കാരെ കണ്ടപ്പോൾ ഈ ബാക്കിയുള്ള ഭക്തര് പറയുന്നുണ്ട്, ഇതിൽ വരുന്ന പലരും ഒട്ടും ക്വാളിഫൈഡ് അല്ല, ഈ ദീക്ഷ എടുക്കാനായിട്ട് ഒരു യോഗ്യത ഇല്ലാത്തവരാണ് ഈ വന്നിരിക്കുന്നത്. ദീക്ഷ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു വലിയൊരു സീരിയസ് ആയിട്ടൊരു കമ്മിറ്റ്മെന്റ് ആണ്. അത് ഭക്തന്മാര് മാത്രമല്ല, നമ്മുടെ ആധ്യാത്മിക ഗുരുവും അവരുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നതും കൂടിയാണ്. അപ്പോ അവർ ഈ ഭൂമിയിൽ നിന്ന്
എന്താണ് മോക്ഷം കിട്ടുന്നത് വരെ നമ്മുടെ ആധ്യാത്മിക ഗുരു വീണ്ടും വീണ്ടും വരും. അവരെ കൈ പിടിച്ച് ഉയർത്തുക തന്നെയിട്ടേ പോകൂ. അപ്പൊ ഇത്രയും പാപികളായിട്ടുള്ളവർ അവർ ഈ പറയുന്ന യമനിയമങ്ങളോ അതുപോലെ ഈ 16 മാല നാമം ജപിക്കുന്നതോ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നവരല്ല. ചുമ്മാതെ വന്ന് ദീക്ഷ എടുക്കാമെന്നും പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോ പ്രഭുപാദരുടെ അടുത്ത് ഇങ്ങനെ കുറച്ചുപേര് പറഞ്ഞു, ഇവരൊന്നും അത് സീരിയസ് ആയിട്ട് എടുക്കില്ല. അവർ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ദീക്ഷ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള പാപങ്ങളെല്ലാം ഗുരു സ്വീകരിക്കും. അപ്പം അത് ശരിക്കും ഒരു ഗുരു ചെയ്യുന്ന ഒരു വലിയ റിസ്ക് ആണ് ഈ ദീക്ഷ കൊടുക്കുക എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേരെ ശിഷ്യന്മാരാക്കാൻ പാടില്ല എന്ന്. കാരണം അതൊരു വലിയ റിസ്ക് ആണ്. കാരണം ഒരുപാട് ഈ തന്റെ ശിഷ്യന്മാർ ചെയ്യുന്ന പാപങ്ങളെല്ലാം സ്വീകരിക്കുന്നത് ആധ്യാത്മിക ഗുരുവാണ്. ഇപ്പൊ ജീസസ് ക്രൈസ്റ്റ് തന്നെ അദ്ദേഹത്തിനെ കുരിശിൽ തറച്ചു. അപ്പോ അദ്ദേഹം തന്റെ ശിഷ്യന്മാര് ചെയ്ത പാപങ്ങളെല്ലാം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരുപാട് ശിഷ്യന്മാര് വരുമ്പോ ഇത്രയും വലിയൊരു റിസ്ക്, അതും ഈ പാശ്ചാത്യ ദേശത്ത് സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഈ ഹിപ്പികളെ പോലെയുള്ളവർക്ക് ദീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ഒരു കടമ തന്നെയാണ്. പക്ഷെ ശ്രീല പ്രഭുപാദരെ പോലെ അത്രയും ഉയർന്ന ഭക്തന്മാർ അവർ ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണ്. നമുക്കറിയാം ജയപതാക സ്വാമി മഹാരാജ് ഒരുപാട് പേരെ ഒന്നും നോക്കാതെ അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്. 1 വർഷം 2 വർഷം കഴിഞ്ഞാൽ ഉടനെ അവര് ദീക്ഷ കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇത്രയും ദീക്ഷ കൊടുക്കുന്നത് കൊണ്ടും ഈ എന്താണ് ഈ ദീക്ഷ സ്വീകരിച്ച ഭക്തന്മാർ തന്റെ ശിഷ്യന്മാർ ചെയ്യുന്ന പാപങ്ങളെല്ലാം അദ്ദേഹം സ്വീകരിക്കുകയാണ്. പക്ഷെ എന്നാലും തയ്യാറാണ്. അവരാ റിസ്ക്, നരകത്തിൽ പോയാലും കുഴപ്പമില്ല, എനിക്ക് ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കണം എന്നുള്ള ചിന്തയാണ്. അതാണ് മഹാഭക്തന്മാരുടെ ചിന്താഗതി. അപ്പോ എന്താണ് ഒരാള് ദീക്ഷ എടുക്കാനുള്ള യോഗ്യത എന്താണ്? അതില് ഒരു ഹിപ്പി ഒരു ദിവസം ഈ ഒരു സെഷൻ നമ്മുടെ പ്രഭുപാദർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വന്നിട്ട് അങ്ങേക്ക് എന്നെ ശിഷ്യനാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, നിന്നെ ശിഷ്യനാക്കാം, പക്ഷെ ഞാൻ ചോദിക്കുന്ന 2 ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരണം. അപ്പോ അദ്ദേഹം ആദ്യം ചോദിച്ചത് ആരാണ് കൃഷ്ണൻ എന്നാണ് ചോദിച്ചത്. അപ്പോ ഈ വ്യക്തി ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഈശ്വരനാണ്, എല്ലാത്തിന്റെയും നിയന്താവാണ് കൃഷ്ണൻ. ശരി, എങ്കിൽ നിങ്ങൾ ആരാണ്? അതാണ് 2ാമത്തെ ചോദ്യം. അപ്പൊ ഇദ്ദേഹം കുറച്ചൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഭഗവാന്റെ സേവകനാണ്. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, വളരെ നന്ന്, ശരി, ഇനി നിങ്ങൾക്ക് നാളെ ദീക്ഷ സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോ ആ കാര്യം മനസ്സിലാക്കുമെങ്കിൽ നമ്മൾ ഭഗവാന്റെ സേവകരാണ് എന്നൊരു സാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും തീർന്നു കഴിഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എല്ലാം നമ്മൾ ദാസനാണ് ഭഗവാന്റെ. അപ്പൊ എല്ലാം ഭഗവാൻ അർപ്പിച്ചായിരിക്കും ചെയ്യുന്നത്. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അത് ഭഗവാന് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഇതെല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഭഗവാനാണ് എന്നുള്ള ആ സാക്ഷാത്കാരം അത് മനസ്സിലാക്കി ജീവിക്കുന്നവന് പിന്നെ ഒരു ദുഃഖവും വരില്ല. അപ്പൊ ഈ ഒരു ഗുരു പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അതുപോലെ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ പ്രഭുപാദർക്ക് നല്ല ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ സമയം തെളിയിക്കുമെങ്കിലും ഇവർ ഇത്രയും ഒന്നുമില്ലാതെ കിടന്ന് ഇവർ ഇത്രയൊക്കെ വന്നല്ലോ. അപ്പൊ ഇവര് വീണ്ടും അവർ ആത്മാർത്ഥതയോടുകൂടി ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മുടെ നമ്മൾ ശരിക്കും നമ്മളുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെയുള്ള നിയമങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവുമാണ്. ഒരു യുദ്ധമാണ് മനസ്സും ശരീരവും കൊണ്ട്. ശരീരം ഓരോ കാര്യങ്ങൾ വേണമെന്ന് പറയും, മനസ്സും നമ്മളെടുത്ത് അതിനുള്ള എക്സ്ക്യൂസ് പറയും. നമുക്ക് ഇന്ന് ഇത് കഴിക്കാം, നാളെ തൊട്ട് നമുക്കിത് മാറ്റാം, അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ ഇന്ന് കുറച്ചുകൂടെ നേരത്തെ, ഇന്നലെ രാത്രി ലേറ്റായിട്ടല്ലേ കിടന്നത്, അപ്പോ ഉറക്കം കറക്റ്റായിട്ട് വേണമല്ലോ ശരീരത്തിന്, എന്നൊക്കെ നമ്മളെ മനസ്സ് പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ചീറ്റ് ചെയ്യും. അപ്പൊ ഇത് മനസ്സും ശരീരവും തമ്മിലുള്ള യുദ്ധമാണ്. അപ്പൊ എപ്പോ യുദ്ധത്തില് ആരാണോ ശക്തൻ അവനായിരിക്കും ജയിക്കുക. ഒരുപാട് പേര് ഈ മനസ്സിന്റെയും ശരീരത്തിന്റെയും മുമ്പിൽ തോറ്റ് പിന്മാറാറുണ്ട്. അവരിത് ഉപേക്ഷിച്ച് ഭൗതികതയിലേക്ക് പോകുന്നവരുണ്ട്. എന്നാൽ ശക്തരായിട്ടുള്ളവർ ഈ മനസ്സിനെയും ശരീരത്തെയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അപ്പൊ ഈ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഭക്തന്മാർക്ക് ന്യൂയോർക്കിലുള്ള ഭക്തന്മാരെ പോലെ അത്ര കർക്കശ നിഷ്ഠയൊന്നും അവര് പാലിക്കില്ലായിരുന്നു. അവര് ഇവിടെ കീർത്തനം ചെയ്യും, കീർത്തനം ചെയ്തിട്ട് പോയി സിഗരറ്റ് വലിക്കും, ചിലപ്പോ അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. പക്ഷെ പ്രഭുപാദർ അതൊന്നും അവരെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് അത് ചെയ്യരുതെന്നൊന്നും പറഞ്ഞില്ല. അവര് പയ്യെ പയ്യെ ക്രമേണ അവർ ഇതിലോട്ട് വരും. അവർ ഈ കീർത്തനത്തിൽ എന്നും പങ്കെടുക്കുകയും എപ്പോഴും ഈ പ്രസാദം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പയ്യെ ഇതിൽ മാറ്റം സംഭവിക്കും എന്ന് പ്രഭുപാദർക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി. എന്നാൽ നല്ല സീരിയസ് ആയിട്ടുള്ള ഭക്തന്മാര് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. മംഗലാരതിക്ക് മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കുക്ക് ചെയ്ത് വെക്കുമായിരുന്നു. എന്നിട്ട് ഈ ഭക്തന്മാര് ഈ മംഗലാരതി കഴിഞ്ഞ് സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഈ ഹിപ്പികൾ എന്ന് പറഞ്ഞാൽ രാത്രി ഈ കഞ്ചാവെല്ലാം കഴിച്ച് ഉന്മത്തരായി ഇരുന്ന് അതിൽ നിന്നൊന്ന് ഈ കിക്ക് വിടാനായിട്ട് ഇവര് നേരെ ഈ ക്ഷേത്രത്തിലാണ് വരുന്നത്. കാരണം അവിടെ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമല്ലോ, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അങ്ങനെ ഒരുപാട് അവിടെ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു അവിടെ ആഹാരം കഴിക്കാനും. പിന്നെ ഉച്ചയാകുമ്പോ ലഞ്ച് കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. അപ്പൊ ഈ ഹിപ്പികളെല്ലാം ഇതെല്ലാം ചെയ്തിട്ട് ഈ കഞ്ചാവെല്ലാം അടിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഈ രാജ്യത്തിന് തന്നെ ഭയങ്കര ആശങ്കയായിരുന്നു. യുവാക്കൾ എല്ലാരും ഹിപ്പികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വീട് വിട്ടിറങ്ങി ഒന്നിനോടും സഹകരിക്കുന്നില്ല. അവര് ഉന്മത്തരായിട്ട് മദ്യവും കഞ്ചാവും എല്ലാം കഴിച്ചിങ്ങനെ നിന്നാൽ നാളെ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്തായിരിക്കും? ഈ സാമ്പത്തിക സ്ഥിതി എല്ലാം തകർന്നു പോകില്ലേ? അപ്പൊ ഒരു വലിയൊരു സംഘടന തന്നെ രൂപീകരിച്ചു ഈ USA. അപ്പൊ ഈ സംഘടന രൂപീകരിച്ചപ്പോൾ അതില് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ സ്വാമിയെയും കൂടെ ഇവര് വിളിച്ചിരുന്നു ആ സമിതിയിൽ പങ്കെടുക്കാനായിട്ട്. അങ്ങനെ പ്രഭുപാദർ അതില് പങ്കെടുക്കുകയും ചെയ്തു. പിന്നെ അവിടെയുള്ള പോലീസുകാർക്ക് തന്നെ ഈ ഹിപ്പികളെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അവര് ഒരുപാട് എന്ന് വെച്ചാൽ ഈ കുട്ടികൾ എല്ലാം എന്താണ് യുവാക്കൾ എന്ന് പറയുമ്പോൾ ഒരു 10-16 വയസ്സ് തൊട്ട് 25 ഇടയ്ക്കുള്ളവരാണ് ഈ ഹിപ്പികളായിട്ട് വരുന്നത്. അപ്പൊ ഇവര് വീട് വിട്ടങ്ങ് ഇറങ്ങും. വീട് വിട്ടിട്ട് എവിടെയും സ്ട്രീറ്റിൽ എവിടെയും ഒക്കെ ആയിരിക്കും കിടക്കുന്നത്. രാത്രി കഞ്ചാവൊക്കെ അടിച്ച് കിടക്കും. അപ്പൊ ഈ പോലീസ് വന്ന് ഇവരെ പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കും. ഇതാണ് ചെയ്യുന്നത്. അപ്പൊ പോലീസുകാർക്കും ഇവരെ കൊണ്ട് ഒരു പൊറുതി ഇല്ലാതിരിക്കാണ്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ വീട് വിട്ടിറങ്ങി ഇതിലേക്ക് പോകുന്നു. അപ്പൊ ഇവര് ഇങ്ങനെ കേട്ടറിഞ്ഞു ഈ ഹിപ്പികൾക്ക് സമാധാനമായിട്ട് വേറെ ശല്യമൊന്നും ഇല്ലാതെ നല്ല ആഹാരമൊക്കെ കിട്ടി അവർക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്, അത് രാധാകൃഷ്ണ ക്ഷേത്രമാണ് എന്ന് അവരുടെ ഇടയിൽ ഒരു ഡിസ്കഷൻ അറിഞ്ഞ് അങ്ങനെ കുറെ പേര് അവിടെ വരും. ഒരു ദിവസം വെളുപ്പിന് 2 മണിക്കായപ്പോ ഈ നമ്മുടെ പ്രഭുപാദയുടെ രാധാകൃഷ്ണ ആ കടമുറിയുടെ അവിടെ ആ ക്ഷേത്രം അവിടെ വന്ന് വാതിലിൽ തട്ടുന്നു. അപ്പൊ പോലീസുണ്ട്. ഒരു ഹിപ്പിയെ പിടിച്ചോണ്ട് വന്നത് ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ ആ ഹിപ്പി വിളിച്ചു പറയാണ്, ഹാ കൃഷ്ണ എന്നെ സഹായിക്കണേ, എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ അനുവദിക്കരുതേ, ദൈവത്തെ ഓർത്ത് എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു കൂവുകയാണ്. എന്നിട്ട് ആ പോലീസുകാരൻ വാതിലിൽ തലയിട്ടിട്ട് ചിരിച്ചുകൊണ്ട് പറയാ, ഇയാളെ ഇവിടെ കൊണ്ടെത്തിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്തുകൊണ്ടെന്നാൽ ഇവിടെയുള്ള നിങ്ങൾക്ക് ഒരുപക്ഷെ അയാളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും എന്ന് തോന്നി. അപ്പൊ അവരും കുറെ പേരെ അവിടെ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. ഹിപ്പികളെ പോലീസുകാർ വരെ അവിടെ കൊണ്ടിടുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ അത്രയും ഉയർന്ന സന്യാസി ഇവരുടെ ലെവലിലേക്ക് ഇറങ്ങി വരികയാണ്. അദ്ദേഹം ഒരു പരമഹംസയാണ്. രാജ്യം മൊത്തവും യാത്ര ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹം ഇത്രയും താഴ്ന്ന മ്ലേച്ഛാസ് എന്ന് പറഞ്ഞാൽ ഈ വർണ്ണാശ്രമത്തിൽ പെടാത്ത ആൾക്കാരാണ്. എന്താണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാസിനേക്കാളും താഴ്ന്ന തരം ആൾക്കാരാണ് മ്ലേച്ഛാസ്. അപ്പൊ അവരുടെ ലെവലിലേക്ക് ഇത്രയും വലിയൊരു സന്യാസി ഇറങ്ങി വരികയാണ്. അപ്പൊ ഇടയ്ക്ക് ഒരു റിപ്പോർട്ടർ വന്ന് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കും, നിങ്ങൾ അലൻ ഗിൽസ്ബർഗിന്റെ ഗുരുവാണോ? അലൻ ഗിൽസ്ബർഗ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഹിപ്പികളുടെ ഒരു നേതാവാണ്. അദ്ദേഹമാണ് ഈ LSD എന്ന ഈ കഞ്ചാവ് കൂടുതലായിട്ട് പ്രചരിപ്പിച്ച് ഇവരെ എല്ലാരും ഇതിലേക്ക് ആകർഷിക്കുന്ന വ്യക്തിയാണ്.
അപ്പോ പക്ഷേ ഈ അലൻ ഗിൽസ്ബർഗ് നേരത്തെ ഇന്ത്യയിൽ പോയിട്ട് ഈ ഹരേ കൃഷ്ണ മന്ത്രത്തെ കുറിച്ച് അറിയാം. അപ്പൊ അദ്ദേഹവും ഇതില് കൂടുതൽ ആൾക്കാരെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ച വ്യക്തിയാണ്. അപ്പൊ പൊതുവെ സമൂഹം കാണുന്നത് ഈ അലൻ ഗിൽസ്ബർഗിന്റെ ഗുരുവാണ് അദ്ദേഹം. അപ്പൊ ആ ചോദ്യത്തിന് നമ്മുടെ പ്രഭുപാദർ അതേ ഞാൻ അലൻ ഗിൽസ്ബർഗിന്റെ ഗുരുവാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വിവാദമാവും. ഇദ്ദേഹം ഈ കാണുന്ന ഈ പിക്ചറിൽ കാണുന്ന ഈ താടിയും കണ്ണാടിയൊക്കെ വെച്ച് ഇതാണ് അലൻ ഗിൽസ്ബർഗ്, ഇദ്ദേഹമാണ്. അപ്പോ ഇദ്ദേഹത്തിന്റെ ഗുരുവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് അപ്പം ഈ കഞ്ചാവെല്ലാം വിൽക്കാൻ സഹായിക്കുന്നവരുടെ ഗുരുവാണ് എന്നാവും. അപ്പൊ എന്താണ് നമ്മുടെ പ്രഭുപാദർ പറഞ്ഞത്? പ്രഭുപാദർ പറഞ്ഞു, ഞാൻ ആരുടെയും ഗുരുവല്ല, ഞാൻ എല്ലാവരുടെയും സേവകനാണ് എന്നാണ്. അപ്പൊ ഈ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും, ഓരോ റിപ്പോർട്ടേഴ്സിന്റെ ഓരോ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളാണ് അദ്ദേഹം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പല ആൾക്കാരും പല ശിഷ്യന്മാരും ചോദിക്കും, എങ്ങനെയാണ് ഞങ്ങള് ഇത് പ്രചരിപ്പിക്കേണ്ടത്? അപ്പൊ അദ്ദേഹം പറയും, നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒന്നും ചെയ്യരുത്. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി, നമ്മൾ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാകുക. മറ്റുള്ളവരെ ഞാൻ എന്തോ ആണ് എന്ന് കാണിക്കാനോ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ നിന്നാൽ നമുക്കത് സാധിക്കില്ല. നമ്മൾ എന്ന വ്യക്തി ആരാണോ അതേ രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി നിന്നാൽ നമ്മളുടെ ആത്മാർത്ഥത കണ്ടിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എന്താണ് പറയേണ്ടത്, അടുത്തത് എന്ത് പറയണം. അപ്പോ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളുടെ നാവിൽ നിന്ന് എന്ത് പറയണം എന്നുള്ളത് വരും. ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം ഈ ക്ലാസ് എടുക്കുമ്പോൾ നേരിടേണ്ടി വന്നു. കുറെ ആൾക്കാർ ഒരുപാട് ശല്യം ചെയ്യുമായിരുന്നു. ക്ലാസിന്റെ ഇടയിൽ വന്ന് ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യുകയും അതുപോലെ അദ്ദേഹം സംസാരിക്കാൻ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചില സ്ത്രീകൾ വരെ ഇതില് വരുമായിരുന്നു. അപ്പൊ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ചിലത് പറയാനുണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പ്രഭുപാദർ ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം വളരെ സൗമ്യതയോടുകൂടിയാണ് അദ്ദേഹം ഇത് ഹാൻഡിൽ ചെയ്തത്. അപ്പോ ആളുകളെ ശാന്തമാക്കും, എന്നിട്ട് അവർക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും. ചിലപ്പോ ഇടയ്ക്ക് ഒരാൾ പറയും, ഞാൻ ദൈവമാണ്, ഞാനാണ് ദൈവം എന്ന് സ്വാമിജി ഇങ്ങനെ ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയിൽ പറയും. അപ്പോ അദ്ദേഹം ചോദിക്കും, നിങ്ങൾ ശാന്തമായി ഇരിക്കും, ഓക്കെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ ദൈവമാണ് എങ്കിൽ നിങ്ങൾക്ക് എല്ലാം അറിയുന്നവനായിരിക്കുമല്ലോ. ദൈവത്തിന്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് അത്രയും ശക്തിയുണ്ടോ? അത്രയും ജ്ഞാനമുണ്ടോ? പിന്നെ അവതാരമാകുന്നത്, ഈശ്വരനാകുന്നത്, ഒരുവന് വേണ്ട ഗുണഗണങ്ങൾ, ഇതെല്ലാം അദ്ദേഹം എണ്ണി എണ്ണി പറയും. അങ്ങനെ ഈ ധാരണ തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നിങ്ങൾ ഈശ്വരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയോ, നിങ്ങൾക്ക് ഇത്രയും ശക്തിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പൊ ഇദ്ദേഹം ഇത് പറയുമ്പോ ബാക്കിയുള്ള ആൾക്കാര്, ബാക്കി സദസ്സിൽ ഇത് കേൾക്കാനിരിക്കുന്ന ശ്രോതാക്കളും എന്താണ് ഈ ഓരോ വ്യക്തികൾ ശല്യം ചെയ്യാനും ഈ അഭിപ്രായ വ്യത്യാസം പറയുന്ന ആൾക്കാരിൽ നിന്ന് അകറ്റും. അതാണ് പ്രഭുപാദരുടെ കഴിവ്. അപ്പൊ അദ്ദേഹം ഒരു മഹാനായ ഗുരുവും കൂടാതെ മഹാനായ മനുഷ്യനും കൂടിയാണ്. ഒരാളെ പോലും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കാതെ ആണ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നത്. നമ്മളൊക്കെ ആണെങ്കിലോ ആരെങ്കിലും വന്നാൽ നമ്മൾ ദേഷ്യം വന്നിട്ട് അപ്പോഴേ ഇറങ്ങി പോകാനും വല്ലതും പറയും. പക്ഷെ ഇത്രയും ക്ഷമയോടുകൂടി ആ താഴ്ന്നിറങ്ങി വന്ന് അദ്ദേഹം അത്രയും കൃപാലുവാണ് പ്രഭുപാദർ. ആരടുത്തും ഒരു വിദ്വേഷം വരുത്താതെ രീതിയിൽ പറഞ്ഞവരെ മനസ്സിലാക്കും. ചിലർക്കൊന്നും മനസ്സിലാവില്ല എന്നും പറഞ്ഞ് അദ്ദേഹം അവരെ ഇറക്കി വിടുകയോ ഒന്നും ചെയ്യില്ല. അവർക്ക് മാനസികമായിട്ട് ഒരു വേദനയില്ലാത്ത രീതിയിലായിരിക്കും അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നീട് കുറച്ചു നാൾ കഴിഞ്ഞപ്പോ പ്രഭുപാദർ പറഞ്ഞു, നമുക്ക് ഇനി മുതൽ മോർണിംഗ് വാക്കിന് പോവാം. രാവിലെ ഒരു 6:30 ആകുമ്പോ നമുക്ക് എല്ലാവർക്കും നടക്കാൻ പോകാം, പാർക്കിലേക്ക് ഒക്കെ പോകാം. അപ്പം പ്രഭുപാദർക്ക് വഴി അറിയാത്തത് കൊണ്ട് ഈ ഭക്തന്മാരാണ്, നമുക്ക് ഈ സ്ഥലത്തൂടെ പോകാം, ഇവിടെ പോകാം. അപ്പോ ആ മോർണിംഗ് വാക്കിന് പോകുമ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത്, നമ്മളെല്ലാരും ഓരോ സ്ഥലത്ത് നടന്നു പോകുന്നുണ്ട്, പല കാര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ പ്രഭുപാദർ അവിടെ ചെന്ന് ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തേ കാണത്തുള്ളൂ. ഒരുപാട് പാഠങ്ങൾ അവർ ഇതിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോ ഒരിക്കൽ പ്രഭുപാദർ ഒരു പുതിയതായിട്ട് ചേർന്ന ഒരു ശിഷ്യന്റെ അടുത്ത് പറയും, അവിടെ പോകുന്ന സ്ഥലത്ത് കുറെ
പക്ഷിയുടെ കാഷ്ടം കാണും. എന്നിട്ട് ആ ശിഷ്യന്റെ അടുത്ത് ചോദിക്കും, ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് പക്ഷിയുടെ കാഷ്ടം കണ്ടിട്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ ആൾക്കാരൊക്കെ ഇതിലെന്താണ് അർത്ഥം വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കും. അത് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് അദ്ദേഹം പറയും. അപ്പൊ പറയും, നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോ പിന്നെ വളരെ ചിന്തിച്ചിട്ട് ഇത് കാഷ്ടമല്ലേ, ഇതിനെന്തോ പറയുന്നത്, ഇത് അതിന്റെ വിസർജനം, പക്ഷികളുടെ വിസർജനമാണ് ഈ കാണുന്നത് എന്നൊക്കെ പറയും. അപ്പൊ പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറയും, ഇതിന്റെ അർത്ഥം ഈ പക്ഷികൾ ഈ മരത്തിൽ ഒരു 2-3 ആഴ്ചയായിട്ട് വസിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ആഴ്ചയായിട്ട് ഈ പക്ഷികൾ ഈ മരത്തിൽ വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പക്ഷികൾക്ക് പോലും അവർ താമസിക്കുന്ന സ്ഥലത്തിനോട് അത്രയും ആസക്തിയാണ്. അപ്പോ നമ്മള് മനുഷ്യരുടെ കാര്യം ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഇന്ത്യൻസിന്റെ കാര്യം എന്ന് പറയുമ്പോൾ അവര് ഭയങ്കര ഫാമിലി അറ്റാച്ച്ഡ് ആണ്. നമുക്കറിയാം അർജുനനും തന്റെ കുടുംബത്തെ കുറിച്ച് ഓർത്താണ് യുദ്ധം ചെയ്യാൻ. തന്റെ ബന്ധുക്കളല്ലേ, അപ്പൊ ഇവരെ ഓർത്ത് ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? അപ്പൊ ആ ഫാമിലി അറ്റാച്ച്മെന്റ് നമ്മുടെ അർജുനന് വരെ ഉണ്ട്. അങ്ങനെ ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു. അപ്പൊ നമുക്ക് ഈ അറ്റാച്ച്മെന്റ് ഉള്ളിടത്തോളം കാലം ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മൾ എത്രമാത്രം നമ്മളുടെ കുടുംബത്തോടും നമ്മളുടെ വീടിനോടും ഒക്കെ അറ്റാച്ച്ഡ് ആകുന്നോ, ആസക്തരാകുന്നുണ്ടോ, നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കും. ആ വീടിനോട് ആസക്തിയാകുമ്പോ അടുത്ത ജന്മം ആ വീട്ടിലെ ചിലപ്പോ നായയായിട്ടായിരിക്കും, ചിലപ്പോ ഒരു സർപ്പമായിട്ടായിരിക്കും, ചിലപ്പോ അവിടുത്തെ ഒരു പാറ്റ വരെ ആയിട്ടായിരിക്കും നമ്മൾ ജനിക്കുന്നത്. അതേ വീട്ടിലെ നമ്മുടെ മക്കളോ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെയായിരിക്കും നമ്മളെ തല്ലിക്കൊല്ലുന്നത് തന്നെ. ഈ പാറ്റയായിട്ടൊക്കെ വന്ന് തല്ലിക്കൊല്ലുന്നത് അതേ മെമ്പേഴ്സ് തന്നെ ആയിരിക്കും. അത് നമ്മൾ മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ അച്ഛൻ, അമ്മ, നമ്മളുടെ ബ്ലഡ് റിലേഷനിലുള്ള എല്ലാരും നമുക്ക് ശാശ്വതമല്ല, കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. നമ്മളുടെ കടമ അനുസരിച്ച് നമ്മൾ അവരെ എല്ലാ കാര്യങ്ങളും നോക്കും. പക്ഷെ നമ്മൾ കൂടുതൽ ആസക്തരായി കഴിഞ്ഞാൽ ഈ ജനന മരണ ചക്രത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളൊരു യാത്ര പോവാണ്. ഇവിടുന്ന് ഡൽഹി വരെയുള്ള യാത്ര. അപ്പൊ 2 ദിവസത്തെ യാത്രയാണ്. ആ 2 ദിവസം നമ്മളൊരു കോച്ചില് ആ ഒരു ബോഗിയിലുള്ള ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ആ ബോഗിയിലുള്ള ആൾക്കാർ നമ്മളുടെ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ പിന്നെ അവരെ കാണുക പോലെയുമില്ല. അതേപോലെയാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാരും. ഈ ഒരു ജന്മം നമ്മളുടെ കൂടെ ഉണ്ട്. പക്ഷെ അടുത്ത ഈ ഒരു ശരീരം നശിച്ചു കഴിഞ്ഞാൽ ഇവരാരുമായിട്ട് നമുക്ക് ഒരു ബന്ധവും ഇല്ല. ഇതിനു മുമ്പ് എത്രയോ അമ്മയും അച്ഛനും നമുക്കുണ്ടായിരുന്നു. നമ്മൾ അതൊന്നും ഓർക്കുന്നില്ല. ഓരോ ജന്മവും ഇതാണ് എന്റെ എല്ലാം എന്ന് കരുതി നമ്മൾ അത്രയും ആസക്തരാകുന്നു. ഓരോ പാഠങ്ങളാണ് പ്രഭുപാദർ ഇതിൽ നിന്ന് തരുന്നത്. അപ്പൊ ഈ പ്രഭുപാദരുടെ കൂടെ ഇങ്ങനെ മോർണിംഗ് വാക്കിന് പോകാൻ ഒരുപാട് ഭക്തന്മാര് ഓരോ ദിവസം കഴിയുമ്പോഴും കൂടാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഈ ഒരുപാട് പാഠങ്ങൾ കിട്ടുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും എന്ത് കണ്ടാലും അതിൽ നിന്ന് ഓരോ ലെസൺസ് ആണ് പ്രഭുപാദർ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോ ഈ ജന്മമൃത്യു ജരാവ്യാധി ഇതിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾ നാമം ജപിക്കുക. അങ്ങനെ ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്ന ബോധത്തിലെത്തുക. എന്നാലേ ഇതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം ഈ മോർണിംഗ് വാക്കിന് പോകുമ്പോ കുറെ വൃദ്ധന്മാര് അവിടെ നിന്ന് ഗോൾഫ് കളിക്കുന്ന കാണും. അപ്പോ ഇദ്ദേഹം പറയും, ഈ വൃദ്ധർ എന്ന് പറയുമ്പോ ആ സമയത്താ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം പാഴാക്കാതെ ആധ്യാത്മികതയിൽ പോകേണ്ട ഒരു സമയമാണ്. അപ്പൊ ഈ രാജ്യത്തെ വൃദ്ധന്മാർക്ക് എന്താണ് ചെയ്തേണ്ടത് എന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികളെ പോലെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വൃദ്ധർ എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബ ജീവിതത്തിലെ എല്ലാ റെസ്പോൺസിബിലിറ്റി ഒക്കെ കഴിഞ്ഞു, മക്കളൊക്കെ വലുതായി, അവരവരുടെ സ്വയം പര്യാപ്തരായി, അവരെല്ലാം പിരിഞ്ഞു പോയി, അവരെല്ലാം സ്വന്തം കാര്യം നോക്കി പോകുന്നു. അപ്പൊ ഈ വൃദ്ധര് ഒറ്റയ്ക്കാണ്. അപ്പൊ അവരെന്താണ് ചെയ്യേണ്ടത്? അവരിതുപോലെ ഗ്യാങ് ആയിട്ട് കൂടും, ക്ലബ്ബുകളിൽ പോകും, അവരുമായിട്ട് ബുദ്ധിയമായ കാര്യങ്ങൾ പറയും, അല്ലെ കളിക്കും, അല്ലെങ്കിൽ കൂട്ടിനായിട്ട് ഒരു പൂച്ചയെയോ പട്ടിയെയോ സമ്പാദിക്കും. ഈശ്വരനെ സേവിക്കുന്നതിന് പകരം ഇവരാരെയായിരിക്കും സേവിക്കുന്നത്? ഈ പട്ടിയെയും പൂച്ചയെയും ആയിരിക്കും സേവിക്കുന്നത്. പട്ടിയോടും അതുപോലെ പൂച്ചയോടും ഈ മൃഗത്തിനോടായിരിക്കും കൂടുതൽ ആസക്തി. അപ്പൊ എന്റെ സ്വന്തം മക്കളാണ് എന്ന് പറഞ്ഞ് അതിന് എല്ലാം ചെയ്തു കൊടുക്കുന്നു.
പക്ഷെ ആ സമയത്ത് എന്തായിരുന്നു ചെയ്യേണ്ടത്? ഭഗവാനെ സേവിക്കാനുള്ള സമയമാണ് അവർ ഈ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിർഭാഗ്യവാന്മാർ. പക്ഷെ ഇവരുടെ അടുത്ത് ഇതൊന്നും പറഞ്ഞാൽ അവർക്കതൊന്നും ഇപ്പൊ മനസ്സിലാവത്തുമില്ല. അപ്പൊ അവരുടെ വഴി നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആണ് യുവാക്കളോട് സംസാരിക്കുന്നത്. ഈ പ്രായമായവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് യുവാക്കളായ നിങ്ങൾ വേണം മാറാൻ എന്ന് നമ്മുടെ പ്രഭുപാദർ ഇങ്ങനെ ഓരോ മോർണിംഗ് വാക്കിലും ഓരോരോ രസകരമായിട്ട് ഉള്ള ലെസൺസ് ആണ് അദ്ദേഹം തരുന്നത്. പിന്നീട് ഇതുപോലെ ടോംകിൻസ് സ്ക്വയർ ന്യൂയോർക്കിലുള്ള ആ പാർക്കിൽ വെച്ച് നടത്തിയ പോലെ ഹിപ്പി ഹിൽ എന്ന ഒരു മൈതാനത്ത് വെച്ച് ഇദ്ദേഹം കീർത്തനം തുടങ്ങും. അവിടെയും ന്യൂയോർക്കിൽ ഉണ്ടായിരുന്ന ജനത്തെക്കാൾ കൂടുതൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കീർത്തനത്തിൽ ആകൃഷ്ടരായിട്ട് അവരെല്ലാരും വരികയും ഭക്തന്മാർക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവർക്ക് അതിൽ ഒരുപാട് ആനന്ദം കിട്ടുന്നുണ്ട് ഈ കീർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ. അങ്ങനെ കുറെ ഭക്തന്മാര് വരാൻ തുടങ്ങി. പിന്നെ ഒരു ദിവസം നമ്മുടെ പ്രഭുപാദരുടെ ഭക്തരില് ശ്യാമസുന്ദരനും മാലതിയും ഇവര് ദമ്പതികളാണ്. അപ്പൊ ഈ മാലതി ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയപ്പോ ഒരു കൊച്ചു പ്രതിമ കിട്ടി. അപ്പൊ ആ ഒരു കൊച്ചു പ്രതിമ സ്വാമിജിയുടെ അടുത്ത് കൊണ്ട് കാണിക്കും. സ്വാമിജി ഇത് എന്താണ്? അപ്പൊ സ്വാമിജി ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ നോക്കുമ്പോ കണ്ട് അദ്ദേഹം സന്തോഷം കൊണ്ട് അതിനെ കൈ തൊഴുത് അതിനെ വണങ്ങും ആ പ്രതിമയെ കണ്ടിട്ട്. എന്നിട്ട് അദ്ദേഹം പറയും, നിങ്ങൾ ഈ കൊണ്ടുവന്നത് ജഗന്നാഥിനെയാണ്, അതായത് പ്രപഞ്ചത്തിന്റെ അധിപതിയെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. അദ്ദേഹം ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്, നിങ്ങൾക്ക് വളരെ വളരെ നന്ദി. എന്നിട്ട് പ്രഭുപാദർ പറയും, ഈ ജഗന്നാഥിന്റെ കൂടെ മറ്റ് 2 മൂർത്തികളും കൂടെ കാണുമല്ലോ, നിങ്ങൾ അത് കണ്ടിരുന്നോ? അപ്പൊ മാലതി പറയും, അതെ ഉണ്ടായിരുന്നു, ഇതിന്റെ കൂടെ വേറെ 2 ഉണ്ടായിരുന്നു, ഞാനത് ഇനി കൊണ്ടുവരാന്ന് പറയും. അങ്ങനെ എവിടുന്നാണോ വാങ്ങിച്ച ആ ഷോപ്പിൽ പോയിട്ട് ജഗന്നാഥ് ബാക്കി 2 കൂടെയുള്ള ബാക്കി 2 പ്രതിമയും കൊണ്ടുവരും. ആരാണ് ബാക്കി 2 പ്രതിമകൾ? ഹരേ കൃഷ്ണ. നമ്മുടെ സുഭദ്ര, ബൽറാം. അപ്പോ ഇവർക്കറിയില്ല. ഇവര് നോക്കുമ്പോ ഒരു കൊച്ചു പ്രതിമ, ഒരെണ്ണം കറുത്തിരിക്കുന്നു, ഒരെണ്ണം മഞ്ഞ കളറിലിരിക്കുന്നു, ഒരെണ്ണം വെളുത്തിരിക്കുന്നു, ഇത് എന്താന്ന് പോലും അവർക്കറിയില്ല. എന്നിട്ട് പ്രഭുപാദ് പറയും, ഇതിൽ ആർക്കെങ്കിലും ഈ തടിയിൽ കൊത്ത് ചെയ്യാൻ അറിയുന്നവരുണ്ടോ ഭക്തന്മാരില്? അപ്പൊ ശ്യാമസുന്ദരൻ പറയും, എനിക്കറിയാം, ഞാനത് ചെയ്യാറുണ്ട്, ഞാനൊരു ശില്പിയാണ്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, ഈ കൊച്ചു ജഗന്നാഥാണ്, അത് കൈക്കുള്ളിൽ നിൽക്കുന്ന ഒരു ജഗന്നാഥനെയാണ് ഇവർ കൊണ്ടുവന്നത്, ഇതിന്റെ 3 അടി പൊക്കമുള്ള ഒരു പകർപ്പ് നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറയും. അങ്ങനെ 3 അടി പൊക്കമുള്ള പകർപ്പ്, അതിനുള്ള ഡിസൈനും എങ്ങനെ ചെയ്യണമെന്നും കളർ ചെയ്യേണ്ടതും എല്ലാം പ്രഭുപാദർ നിർദ്ദേശം കൊടുക്കും. അങ്ങനെ അദ്ദേഹം ആരാണ് ജഗന്നാഥ് എന്നുള്ള കഥ പറയാൻ തുടങ്ങും. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഇന്ദ്രദ്യുമ്നൻ എന്ന പേരുള്ള ആ രാജാവിന് വേണ്ടി ഇങ്ങനെ നമ്മുടെ ഇന്ദ്രദ്യുമ്ന രാജാവ് ശില്പിയായ വിശ്വകർമാവിനെ കൊണ്ട് ഈ കൃഷ്ണനെയും ബലരാമനെയും സുഭദ്രയുടെയും ശില്പം നിർമ്മിക്കുന്നതും അതെങ്ങനെ വന്നു എന്നും പിന്നെ രഥയാത്രയുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കും. അന്ന് മുതല് ഈ ജഗന്നാഥപുരി എങ്ങനെ വന്നു എന്നും പറഞ്ഞു. അപ്പൊ പ്രഭുപാദർ പറയും, ഈ സാൻ ഫ്രാൻസിസ്കോനെ പേര് മാറ്റിയിട്ട് ന്യൂ ജഗന്നാഥപുരി എന്ന് ആക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പൊ സാൻ ഫ്രാൻസിസ്കോയെ ന്യൂ ജഗന്നാഥപുരി എന്ന പുനർനാമകരണം ചെയ്യാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജഗന്നാഥ സ്വാമി നയന പഥകാമി ഭവതുമേ. അപ്പൊ അദ്ദേഹം പിന്നെ തന്റെ ഭക്തന്മാരെ എല്ലാരെയും വിളിച്ചിട്ട് എല്ലാരും വന്ന് ഇതിനെ ആരതി ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. അവർക്കാണെങ്കിൽ ആരതി ചെയ്യുന്നതൊന്നും അറിയില്ല. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? കയ്യിൽ വിളക്ക് ഏന്തിക്കൊണ്ട് ഇതിനെ ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ ആരതി ചെയ്യൂ, ഓരോരുത്തരും ആ ദീപം പിന്നെ കൈമാറി കൊണ്ടുപോകൂ, അങ്ങനെ എല്ലാ നിർദ്ദേശങ്ങളും അദ്ദേഹം കൊടുക്കുമായിരുന്നു. ഇതിൽ നമുക്ക് കാണാം, ഈ ജഗന്നാഥിനെ ശ്യാമസുന്ദരനാണ് ഇത് കൊത്തി ഈ ഒരു രൂപത്തില് വന്നു. അങ്ങനെ അദ്ദേഹം അതിനെ പ്രതിഷ്ഠിച്ച് അതൊരു ക്ഷേത്രം പോലെയാക്കി. എന്നിട്ട് അദ്ദേഹം പറയും, ജഗന്നാഥൻ വളരെ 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 കൃപാലുവാണ്.
അദ്ദേഹത്തിനെ ആരാധിക്കുന്നതിന് രാധാകൃഷ്ണനെ ആരാധിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ്. രാധാകൃഷ്ണ മൂർത്തികളെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കർക്കശ നിലവാരങ്ങൾ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. പക്ഷെ ഭഗവാൻ ജഗന്നാഥൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉള്ളവരടുത്തും ഉദാരനും കൃപാലവുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പൂജിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് കാരുണ്യം ലഭിക്കും. അങ്ങനെ ജഗന്നാഥൻ പ്രഭാതർ വിചാരിക്കും, ഭഗവാൻ ജഗന്നാഥ് തന്നെ ഇവിടെ സാൻ ഫ്രാൻസിസ്കോയിൽ വന്നല്ലോ, ജഗന്നാഥാണ് സാൻ ഫ്രാൻസിസ്കോയിൽ വന്നത്, അപ്പൊ ഭഗവാന്റെ തീരുമാനമാണ് ഇവിടെ ഒരു ക്ഷേത്രം വേണം എന്നുള്ളത്. അങ്ങനെ ജഗന്നാഥ ക്ഷേത്രം അവിടെ ഉണ്ടായി. പ്രഭുപാദർ അവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോ പ്രഭുപാദർ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയും, എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഹിന്ദുക്കൾക്ക് പോലും ഭഗവാൻ ഇങ്ങനെ രഥയാത്രയിൽ വന്ന എല്ലാവർക്കും രഥോത്സവത്തില് എല്ലാവർക്കും ദർശനം കൊടുക്കുകയാണ്. അങ്ങനെ ആരെയും ജാതി ഭേദ മതം ഒന്നും നോക്കാതെയാണ് അദ്ദേഹം കാരുണ്യം തരുന്നത്. അത്രയും കാരുണ്യശാലിയാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ പിതാവായ ഭക്തി വിനോദ് ഠാക്കൂർ പാശ്ചാത്യർക്കും ഈ ഹരേ കൃഷ്ണ കീർത്തനം ആലപിക്കാൻ കഴിയുന്ന ദിവസത്തിന് വേണ്ടി ഒത്തിരി അഭിലാഷിച്ചതാണ്. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അതുപോലെ ഭക്തി വിനോദ് ഠാക്കൂർ ഇവർക്കെല്ലാം എന്ത് സന്തോഷമായിരിക്കും ഈ ജഗന്നാഥൻ ഇവിടെ വന്നതുകൊണ്ട്. അങ്ങനെ ജഗന്നാഥന്റെ ഒരു രഥയാത്ര തീർച്ചയായിട്ടും ഉണ്ടാക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചു. പിന്നെ അദ്ദേഹം പിന്നീട് ഒരു 2.5 മാസമേ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നോളൂ. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പോകാൻ തീരുമാനിച്ചു. തിരിച്ച് ന്യൂയോർക്കിലോട്ട് പോകണം എന്ന് വിചാരിച്ചു. അപ്പോ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഭക്തന്മാരെല്ലാരും കരയാൻ തുടങ്ങി. അങ്ങ് പോകരുത്, അങ്ങ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഒറ്റപ്പെടും. അപ്പൊ അദ്ദേഹം അവർക്കുള്ള ധൈര്യം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എപ്പോഴാണോ രഥയാത്ര നടത്താൻ പോകുന്നത് അപ്പൊ ഞാൻ തിരിച്ചു വരും. രഥയാത്ര നടത്തുക. അപ്പൊ രഥയാത്രയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ തുടങ്ങുക. രഥയാത്ര നടക്കുമ്പോൾ ഞാൻ തിരിച്ചു വരാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. അങ്ങനെ അദ്ദേഹം വീണ്ടും ന്യൂയോർക്കിലോട്ട് പോയി. അപ്പൊ ന്യൂയോർക്കിൽ ചെന്ന് അവിടെയും ഇതുപോലെ കീർത്തനങ്ങളും ഒരുപാട് ഫങ്ഷൻസും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇത്രയും പ്രായമായി 72 വയസ്സായ വ്യക്തിയാണ് അദ്ദേഹം. എല്ലാരും ചിന്തിക്കുന്നത് അദ്ദേഹത്തിന് ദൈവത്തിന്റെ ശക്തി ഉള്ളത് കൊണ്ട് ഈ യുവാക്കൾ കിടന്ന് ചെയ്യുന്ന പോലെ അദ്ദേഹത്തിനും എല്ലാം ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകൾ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെയുള്ള കീർത്തനാനന്ദൻ ഇതെല്ലാം കാണുന്നുണ്ട്. കീർത്തനാനന്ദൻ പറയും, വേണ്ട, ഇത് മതി, കീർത്തനം നിർത്തുക. അദ്ദേഹവും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ബാക്കിയുള്ളവര് അതിന് കൂട്ടാക്കാതെ ഈ നൃത്തത്തിൽ എല്ലാരും ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കീർത്തനാനന്ദന് മനസ്സിലായി അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കുന്നുണ്ട്, അദ്ദേഹം ഭയങ്കര ക്ഷീണിതനാകുന്നുണ്ട്. അപ്പൊ അടുത്ത ദിവസം പ്രോഗ്രാം എന്തോ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. പ്രഭുപാദർ പോകേണ്ട ഒരു പ്രോഗ്രാമാണ്. ഇദ്ദേഹം അങ്ങ് വിളറി ഇരിക്കുകയാണ്. അപ്പോ ഈ പ്രോഗ്രാമിന് രാവിലെ ചെന്ന് നോക്കുമ്പോ ഇദ്ദേഹം എണീറ്റിട്ടില്ല, കിടക്കുകയാണ്. അപ്പോ അച്യുതാനന്ദനെ അവിടെ നിർത്തിയിട്ട് പ്രഭുപാദർ തന്നെ പറയും, അച്യുതാനന്ദൻ ഇവിടെ നിൽക്കട്ടെ, നിങ്ങൾ എല്ലാരും പോയിട്ട് ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ പറയും. അങ്ങനെ അച്യുതാനന്ദൻ അവിടെ ഇന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അദ്ദേഹം ഇത്രയും 72 വയസ്സായ വ്യക്തിയാണ്, ഇത്രയും വയ്യാതായി ഇരിക്കുന്നു. അപ്പൊ അച്യുതാനന്ദൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുമ്പോ പ്രഭുപാദർ ചോദിക്കും, എന്തോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാ സമയം കളയുന്നത്, ചാൻഡ് ചെയ്യൂ, നാമം ജപിക്കൂ. അപ്പൊ ഈ സുഖമില്ലാതെ ഇത്രയും വയ്യാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ അവബോധം ഓരോ നിമിഷവും അത് ഭഗവാന് വേണ്ടി എന്ത് ചെയ്യണം, അത് നാമം ജപിക്കൂ. പിന്നെ പ്രഭുപാദരുടെ ഇടത്തെ സൈഡ് തളർന്നുപോയി. അദ്ദേഹത്തിന് സ്ട്രോക്കും കൂടാതെ ഹൃദയാഘാതവും അനുഭവിച്ചു. പിന്നെ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു. ആംബുലൻസില് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അദ്ദേഹം നല്ല സീരിയസ് ആയിരുന്നു. അപ്പൊ ഇദ്ദേഹം പറയും, നിങ്ങൾ എല്ലാരും പ്രാർത്ഥിക്കുക. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? എന്റെ യജമാനന്റെ, അത് നരസിംഹദേവനെ പ്രാർത്ഥിക്കാൻ പറയും. കാരണം അത്രയും സീരിയസ് ആയിട്ട് ഇരിക്കുകയാണ്. നേരത്തെ 2 ഹൃദയാഘാതം കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പോ എല്ലാരും ഭയങ്കരമായിട്ട് പേടിച്ചു. ഇദ്ദേഹം തിരിച്ചു വരില്ലേ, ഇതെല്ലാം എന്തായി തീരും, എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാരും പേടിച്ചു. അപ്പൊ അദ്ദേഹം പറയും, നിങ്ങൾ നരസിംഹദേവന്റെ പ്രാർത്ഥനകൾ ചെയ്യൂ. പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്, എന്റെ യജമാനൻ
തന്റെ ജോലി ഈ പൂർത്തിയാക്കിയിട്ടില്ല. അപ്പൊ അവിടെ പ്രഭുപാദരുടെ ബോധം സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഈ കൃഷ്ണാവബോധം ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ, ഇപ്പൊ ആകെ ന്യൂയോർക്കും സാൻ ഫ്രാൻസിസ്കോയും ആയിട്ടുള്ളൂ, ഇനി ലോകം മൊത്തവും പ്രചരിപ്പിക്കാനുള്ളതാണ്. അപ്പോ ആ ജോലി ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇനിയും ജീവിക്കണം, ഇവിടെ കൊണ്ട് അവസാനിക്കരുത്, നരസിംഹദേവനെ പ്രാർത്ഥിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ആശുപത്രിയില് അദ്ദേഹം കുറച്ചു നാള് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ചെറുതായിട്ട് ഭേദമായി തുടങ്ങിയപ്പോ പ്രഭുപാദരുടെ പിന്നീട് EEGയും അതുപോലെ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാൻ കൊണ്ടുപോകണം. അപ്പൊ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാൻ കൊണ്ടുപോകാനായിട്ട് ഗർഗമുനിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഗർഗമുനിയുടെ അടുത്ത് പറയും, ഈ കട്ടില് ഉരുട്ടിക്കൊണ്ട് EEG എടുക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഒരു നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാനുമായിട്ട് നിപ്പുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയും, വേണ്ട, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട. അപ്പൊ തന്റെ ശിഷ്യന്മാരുടെ അടുത്തും പറയും, ഇഞ്ചക്ഷൻ എടുക്കണ്ട, എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പൊ ഗർഗമുനിയുടെ അടുത്ത് കട്ടില് തള്ളിക്കൊണ്ട് പോയാ മതി എന്ന് പറഞ്ഞ് അങ്ങനെ EEG എടുക്കുന്ന റൂമിലെത്തും. ആ റൂമിലെത്തുമ്പോഴേക്കും എന്താ സംഭവിക്കുക, ഈ നേഴ്സ് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകും. വേണ്ട, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട. പ്രഭുപാദർ പറയാ, സ്വാമിജി പറയാ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട. അപ്പൊ ഇതൊന്നുമില്ല, ഇത് ചെറുതായിട്ട്, ഇത് പെട്ടെന്ന് സുഖപ്പെടാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമുക്കറിയാലോ, നമ്മളുടെ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ പോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നുള്ള അവസ്ഥ, അവരോരോന്ന് അതും ഇതും ഒക്കെ ചെയ്ത് അവരൊരു റിസർച്ച് തന്നെ ചെയ്യും. അതുപോലെ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഈ ഹോസ്പിറ്റലിലും ചെയ്യുന്നുണ്ട്. കാരണം അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും ഇല്ല. ഇവര് ഈ ഓരോരുത്തും എവിടുന്നേലും ഒക്കെ കിട്ടുന്ന പൈസ കൊണ്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ അധികകാലം നിന്നാൽ അതിന്റെ ചെലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്, തന്റെ ഭക്തന്മാരുടെ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് പ്രഭുപാദര് പറയാ, എനിക്ക് ഇവിടുന്ന് പോണം. അപ്പോ നമ്മുടെ ഗർഗമുനി, തന്റെ ആധ്യാത്മിക ഗുരു പറഞ്ഞ നിർദ്ദേശമാണ്, തീർച്ചയായിട്ടും ഞാൻ സമ്മതിക്കില്ല, ആ നേഴ്സിനെ ബ്ലോക്ക് ചെയ്യും, ഇല്ല ഇഞ്ചക്ഷൻ എടുക്കണ്ട, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഈ കട്ടിൽ ഉരുട്ടിക്കൊണ്ട് അവിടുന്ന് അങ്ങ് ഓടും. അവിടുന്ന് എവിടെയാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. അപ്പൊ പ്രഭുപാദർ ഈ കട്ടിലിൽ ഇരുന്ന് ഇങ്ങനെ തന്റെ ചാനിങ് ബാഗിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് ഓടുന്ന, എവിടെയാണ് അദ്ദേഹത്തിന്റെ റൂം, എവിടെയാണ്, ഏത് ഫ്ലോറിലാന്ന് പോലും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാണ്. അവസാനം റൂമിൽ വന്നെത്തുമ്പോഴോ ഡോക്ടേഴ്സ് എല്ലാരും വഴക്ക് പറയാൻ തുടങ്ങും. അന്നേരം പ്രഭുപാദർ ഡോക്ടറിന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് പറയും, ഡോക്ടർ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ നല്ല സ്ട്രോങ് അല്ലേ. അപ്പം ഡോക്ടർ പറയും, എന്നാലും അങ്ങേക്ക് കുറച്ചുകൂടെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട്. അദ്ദേഹം നിർബന്ധിച്ചു, വേണ്ട, എനിക്ക് പോണം. പിന്നെ തന്റെ ശിഷ്യന്മാര് മനസ്സിലാവും തന്റെ ഗുരുവിന്റെ നിർദ്ദേശമാണ്. അപ്പൊ അവരും ഡോക്ടേഴ്സിന്റെ അടുത്ത് പറയും, ഇല്ല, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾക്ക് ഇനി വേണ്ട, ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ ഡോക്ടേഴ്സ് അവിടെ നിന്ന് പറയും, എന്താണ്, നിങ്ങൾ ഇദ്ദേഹത്തെ കൊല്ലാൻ കൊണ്ടുപോവാണ്, അദ്ദേഹം എന്തായാലും മരിക്കും, നിങ്ങളായിരിക്കും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഉത്തരവാദി, അദ്ദേഹം മരിച്ചു പോയേക്കാം, ഒരു വൃദ്ധനായാണ് നിങ്ങൾക്ക് ഈ കൊണ്ടുപോകുന്നത് എന്ന് ഡോക്ടേഴ്സ് പറയും. അപ്പൊ ഇത് കേട്ടപ്പോൾ അവർക്കൊരു ഭയമുണ്ടെങ്കിലും തന്റെ ഗുരുവിനെ അത്രയും ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് അവർ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്നില്ല, അങ്ങനെ ന്യൂ ജേഴ്സിയിലാണ് കൊണ്ടുപോയത്. അവിടെ ഒരു കടൽ തീരത്തിന്റെ അടുത്താണ് അദ്ദേഹത്തിനെ റെസ്റ്റ് എടുക്കാനായിട്ട് എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്ത് ഭക്തന്മാർ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴോ അവിടെ ഭയങ്കര തണുപ്പാണ്, കൂടാതെ സൂര്യപ്രകാശം കിട്ടാത്ത ഒരു സ്ഥലമാണ്, സൂര്യൻ അധികം വരുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറയും, എനിക്കിവിടെ നിൽക്കണ്ട, ഇവിടെ സൂര്യനില്ല, എന്റെ അസുഖം അങ്ങനെ ഭേദമാകില്ല ഈ ഒരു കാലാവസ്ഥയില്, ഇന്ത്യയിൽ പോണം എന്ന് അദ്ദേഹം പറയും. അപ്പോ തന്റെ ശിഷ്യന്മാർ വിചാരിക്കും, അയ്യോ, അദ്ദേഹം ഇന്ത്യയിൽ പോയ ആരായിരിക്കും ഇദ്ദേഹത്തിനെയൊക്കെ നോക്കാനും ഇദ്ദേഹം ഗൈഡ് ചെയ്യാനും നമ്മളെ ഗൈഡ് ചെയ്യാനും ഒക്കെ ആരായിരിക്കും. പിന്നീട് അദ്ദേഹം തന്റെ പ്ലാൻ ചേഞ്ച് ചെയ്തു. കാരണം എന്താണ്, സാൻ ഫ്രാൻസിസ്കോയിൽ വന്ന് അവിടുന്ന് ലെറ്റർ വന്നു, അവര് രഥയാത്ര ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രഭുപാദർക്ക് അവിടെ പോണം. പ്രഭുപാദർ പറഞ്ഞു, സ്വാമിജി പറഞ്ഞു, ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, രഥയാത്ര നടക്കുമ്പോൾ ഞാൻ പോകാമെന്ന്, അതുകൊണ്ട് ഞാൻ രഥയാത്രയ്ക്ക് പോകുന്നു. അങ്ങനെ കുറച്ചു നാൾ അദ്ദേഹം അവിടെ റെസ്റ്റ് എടുത്തു. പിന്നീട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് ചെന്നപ്പോ ഡോക്ടേഴ്സിനെ തന്നെ അതിശയിച്ചു പോയി, ഇത്രയും മാറ്റമോ. അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ സാൻ ഫ്രാൻസിസ്കോയിൽ പോണം. അദ്ദേഹം ഡോക്ടർ പറഞ്ഞു, ശരി, നിങ്ങൾക്ക് പോകാം, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയില് ന്യൂ ജഗന്നാഥപുരിയില്, അവിടെ ജഗന്നാഥ പ്രതിഷ്ഠ നടത്തി ആ ടെമ്പിള് ക്ഷേത്രം ആരംഭിച്ച സ്ഥലമാണ്. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ
ആദ്യം തന്നെ അദ്ദേഹം ആ രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഇവര് അവിടെ അറേഞ്ച് ചെയ്തു. കാരണം പ്രഭുപാദർ അവിടെ വന്നപ്പോഴും ഒരുപാട് ഭക്തന്മാർ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വന്നു. അപ്പൊ കയ്യിൽ ഇപ്പോ ഒരു വടിയും കൂടെ ഉണ്ട്. കാരണം ക്ഷീണിച്ചിരിക്കുകയാണ്, ശരീരം അത്രയും അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അങ്ങനെ അവിടെ ചെന്നു ഉത്സവത്തിന് വേണ്ട കാര്യങ്ങളും എങ്ങനെയാണ് ജഗന്നാഥ രഥയാത്ര നടത്തേണ്ടതും എല്ലാം ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു. ആ രഥയാത്ര നടത്താനായിട്ട് എന്താ ഈ ഒരു ട്രക്ക്, ഇദ്ദേഹം ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ജനലിൽ കൂടെ നോക്കുമ്പോൾ ഒരു ട്രക്ക് പോകുന്നത്. അപ്പൊ ഈ ട്രക്ക് ഇതേപോലെ ഈ ട്രക്കില് നിങ്ങൾ രഥയാത്ര നടത്തണം എന്ന് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ 3 വിഗ്രഹങ്ങളും പ്രതിഷ്ഠിക്കണം, കയറ് വെച്ചിട്ട് പയ്യെയാണ് വലിക്കേണ്ടത്. എന്നാലും അത്രയും അതേപോലെ ചെയ്യണമെന്നില്ല, നിങ്ങൾ നിങ്ങളുടെ അമേരിക്കൻ സ്റ്റൈലിൽ തന്നെ ചെയ്തോളൂ. അങ്ങനെ ഒരുപാട് ഭക്തർ ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നം ചെയ്തു, രാവും പകലും ഇതിനു വേണ്ട എല്ലാ കാര്യങ്ങളും അവര് ആത്മാർത്ഥതയോടുകൂടി അവര് ഇത് നല്ല രീതിയിൽ ആ രഥയാത്ര അവര് നടത്തി. അപ്പൊ ഈ രഥയാത്ര നടത്തിയത് കണ്ടപ്പോൾ പ്രഭുപാദർക്ക് വളരെ സന്തോഷമായി. തന്റെ ഭക്തന്മാർ കാരണം 5-ാം വയസ്സിൽ തന്നെ പ്രഭുപാദര് തന്റെ വീട്ടില് തന്റെ ബന്ധുക്കളെയും അയൽക്കാരെയും എല്ലാരെയും വിളിച്ച് രഥയാത്ര നടത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ മറ്റു രാജ്യത്ത്, പാശ്ചാത്യ രാജ്യത്തും ആദ്യത്തെ രഥയാത്ര നടന്നതാണ് സാൻ ഫ്രാൻസിസ്കോ ന്യൂ ജഗന്നാഥപുരി. അപ്പൊ ആ രഥയാത്ര നടത്തി. അദ്ദേഹം വിചാരിച്ചു, അദ്ദേഹത്തിന് തോന്നി തന്റെ ഗുരുവിനും ഇത് ഒരുപാട് സന്തോഷം നൽകിയിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ ശാരീരിക നില ഇപ്പോഴും ശരിയായിട്ടില്ല. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോ ഇന്ത്യയിൽ പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ രഥയാത്രയൊക്കെ നന്നായിട്ട് നടത്തി ഇന്ത്യയിൽ പോകാൻ തീരുമാനിച്ചിരുന്നപ്പോ ഒരുപാട് പേർക്ക് ഭയങ്കര സംശയമായിരുന്നു, ഇനി പ്രഭുപാദർ തിരിച്ചു വരില്ലേ, ഇങ്ങനെയുള്ള വാർത്തയെല്ലാം വന്നു. കാരണം അദ്ദേഹത്തിന്റെ 72 വയസ്സായ ഒരു മനുഷ്യനാണ്. ഇത്രയും അസുഖങ്ങളും ഒരുപാട് യാത്രകളും ഒട്ടും റെസ്റ്റ് ഇല്ല, ഒന്ന് കഴിഞ്ഞാൽ അടുത്തതിലോട്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ശിഷ്യൻ ഇങ്ങനെ പറയും, സ്വാമിജി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വാമിജിക്ക് പകരം ഇതിന്റെ ഉത്തരവാദിത്തം നേരിടാൻ വേണ്ടി നമുക്ക് അതേ സ്ഥാനത്ത് വേറൊരു വ്യക്തിയെ തരണം എന്ന് പ്രഭുപാദരെടുത്ത് ഒരു ഡിസ്കഷൻ വരും. ഭക്തന്മാരിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഒരാളില്ലാതെ ഇത് നടക്കത്തില്ല, പ്രഭുപാദർ പോയി കഴിഞ്ഞാൽ ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ എന്നൊക്കെ ഉള്ള സംസാരം തുടങ്ങി. അപ്പൊ സ്വാമിജിക്ക് പകരം അദ്ദേഹത്തിന് വേറൊരു വ്യക്തിയെ തരണം എന്നുള്ള സംസാരമായി. അപ്പൊ ഈ ഒരു സംസാരം വന്നപ്പോ പ്രഭുപാദർ ഒന്നും മിണ്ടിയില്ല. പ്രഭുപാദര് മിണ്ടാതെ തന്നെ അദ്ദേഹം അന്ന് രാത്രിയില് അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ ആധ്യാത്മിക ഗുരു മുകുന്ദൻ എന്ന ഭക്തന്റെ അടുത്താണ് പറഞ്ഞത്, എന്റെ ആധ്യാത്മിക ഗുരു ഒരു സാധാരണ ആധ്യാത്മിക ഗുരു ആയിരുന്നില്ല. അദ്ദേഹം കുറച്ചു നേരത്തേക്ക് പിന്നെ മൗനത്തിലാവുകയും കരയാനും തുടങ്ങി. അപ്പോഴാണ് മുകുന്ദന് മനസ്സിലായത് ആധ്യാത്മിക ഗുരു എന്ന ആ പദവിയുടെ സ്ഥാനം എന്താണെന്ന്. അപ്പൊ പ്രഭുപാദര് സ്വാമിജി പോയി കഴിഞ്ഞാൽ പകരം വേറൊരു ആധ്യാത്മിക ഗുരുവെ ഞങ്ങൾക്ക് തരണം എന്നാണ് ശിഷ്യന്മാര് പറഞ്ഞത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ഞാൻ എന്റെ ആധ്യാത്മികമായിട്ടുള്ള ഭ്രാതാക്കളെ ഒന്നും വിളിച്ചു വരുത്തുന്നൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും ഭിന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പം ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ വ്യക്തമായി പറഞ്ഞു, ഈ ഒരു സ്ഥാനം മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു കൊടുക്കാൻ പറ്റുന്ന, അങ്ങനെ ചുമ്മാ കൊടുക്കുന്ന സ്ഥാനമല്ല. അവർക്ക് ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് ശരിയായ ഒരു ആ ആധ്യാത്മിക ഗുരുവിന്റെ പൊസിഷൻ എന്താന്ന് ശരിയായ ഒരു ധാരണ അവർക്കില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം മറ്റു ശിഷ്യന്മാരെ അടുത്ത് തന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക, ഞാൻ ഫിസിക്കലി നിങ്ങളടുത്ത് വേണമെന്നില്ല, ഞാൻ ശാരീരികമായിട്ടില്ലെങ്കിലും എന്റെ നിർദ്ദേശങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ കാണും, അതുകൊണ്ട് അത് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളൊക്കെ തുടർന്ന് ചെയ്താൽ മതി. അങ്ങനെ ഇന്ത്യയിലേക്ക് മടങ്ങാണ്. അപ്പൊ ഇന്ത്യയിലേക്ക് പോയപ്പോ കീർത്തനാനന്ദനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ സ്വാമിജി ഇന്ത്യയില് അവിടെ എയർപോർട്ടിൽ എത്തിയപ്പോ സാധാരണ ഈ സാൻ ഫ്രാൻസിസ്കോയിലും ന്യൂയോർക്കിലും ഒക്കെ എത്തുമ്പോ എത്ര ഭക്തന്മാരാണ് അദ്ദേഹത്തിനെ റിസീവ് ചെയ്യാനുള്ളത്. ഇന്ത്യയിൽ എത്തിയപ്പോ അദ്ദേഹം നോക്കിയപ്പോ ആരുമില്ല, ഒറ്റ മനുഷ്യൻ പോലും അദ്ദേഹത്തെ റിസീവ് ചെയ്യാൻ വന്നിട്ടില്ല. അദ്ദേഹം ഒരു ടാക്സി പിടിച്ചിട്ടാണ് ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് എത്തിയത് 1967.
1867 ജൂലൈയിലാണ് അദ്ദേഹം തിരിച്ച് ഇന്ത്യയില് ന്യൂഡൽഹിയിൽ എത്തിയത്. അപ്പൊ ന്യൂഡൽഹിയിൽ പണ്ട് അദ്ദേഹം ഇതുപോലെ ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ പ്രിന്റ് എടുക്കാനും മറ്റു കാര്യം അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ഒക്കെ പോയിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം വന്നത്. അന്ന് താമസിച്ചിരുന്ന അതേ സ്ഥലത്ത് രാധാകൃഷ്ണ ക്ഷേത്രം അവിടെ എത്തി. അപ്പൊ ഈ കീർത്തനാനന്ദൻ വിചാരിക്കുകയാണ് എന്ത് ഇവിടെയുള്ള ആൾക്കാരൊന്നും റിസീവ് ചെയ്യാൻ എന്ത് എളിമയോടുകൂടിയാണ് നമ്മുടെ പ്രഭുപാദർ ഇങ്ങനെ പോകുന്നത്, ഒറ്റയ്ക്കാണ് പോകുന്നത്. അത് ടാക്സി പിടിച്ചു പോയി. ടാക്സി പിടിച്ചപ്പോ അദ്ദേഹം ആ ടാക്സിക്കാരന് കൊടുത്ത 40 രൂപ. ഈ 40 രൂപ ഏതാണെന്നറിയോ? ഏത് 40 രൂപയാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്? പണ്ട് ഇവിടുന്ന് പോകുമ്പോ ഉണ്ടായിരുന്ന 40 രൂപ. അതെ, അന്ന് പോവാൻ നേരത്ത് വെറും 40 രൂപയായിട്ടും കുറെ പുസ്തകങ്ങൾ തന്റെ പുസ്തകങ്ങളുമായിട്ട് പോയതാണ് പ്രഭുപാദർ. അതേ 40 രൂപയാണ് തിരിച്ച് ഇന്ത്യയിൽ വന്നപ്പോ അദ്ദേഹം ഈ ടാക്സിക്കാരന് കൊടുത്തു. അപ്പൊ ഈ ടാക്സിക്കാരന് അത് ഫുള്ള് കീശയിലാക്കി. പക്ഷെ അതിന്റെ പകുതി വിലയേ വരുത്തുള്ളൂ അവിടെ എത്താനായിട്ട്, അത്രയും റേറ്റേ വരുത്തുള്ളൂ. അപ്പൊ അദ്ദേഹം ദേഷിച്ചു. നിങ്ങൾ ബാക്കി പൈസ തരണം എന്ന് പറഞ്ഞ അവിടെ ഒരു വാക്തർക്കം ഉണ്ടായി. ഇപ്പൊ വെളുപ്പാങ്കാലത്താണ്, അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പം പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ഇത് കൂടുതൽ സംസാരിച്ചാലും കാര്യമില്ല. അപ്പം പിന്നെ കാരണം അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു സ്വാമിജി എന്തിനാണ് വെറും ഒരു 40 രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ തർക്കിക്കുന്നത് എന്നൊരു ചിന്തയുണ്ടാകാം. പക്ഷെ കാരണം ഇത് കൃഷ്ണന്റെ ഭഗവാന്റെ പണമാണ്. അപ്പൊ നമുക്ക് അർഹിക്കാത്തത് നമ്മൾ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു കള്ളത്തരമാണ് ചെയ്യുന്നത്. നമുക്കറിയാല്ലേ, നമ്മളൊക്കെ ഇപ്പൊ ഓട്ടോയിൽ പോകുമ്പോ എത്ര പേര് ഒരുപാട് പൈസ വാങ്ങിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. നമ്മൾ പിന്നെ പോട്ടേന്ന് വെക്കും. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, അർഹിക്കാതെ നമ്മൾ വാങ്ങിക്കുന്നത് അത് പാപം തന്നെയാണ്. നമ്മൾ പോലും അറിയാതെ ആ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസാരമായി കളയുന്ന എല്ലാ കാര്യങ്ങളും ഇത് പാപമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് കൃഷ്ണനെ സേവനം ചെയ്യാനുള്ളതാണ്. അതിലാണ് ഈ എന്താണ് ഈ വ്യക്തി കൈയടത്തുന്നത്. പിന്നെ അദ്ദേഹം കോട്ടയെന്ന് വെച്ചു. അങ്ങനെ ചിപ്പിവാടയില് അവിടെ അദ്ദേഹത്തിന്റെ മുറിയിൽ ചെന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ മുറി കണ്ടപ്പോൾ ഈ കീർത്തനാനന്ദൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ എന്ത് രാജകീയമായ രീതിയിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത് അവിടെ സാൻ ഫ്രാൻസിസ്കോയിലും ന്യൂയോർക്കിലും. ഇപ്പോ ഇവിടെ വന്നപ്പോൾ അത്രയും പൊടി പിടിച്ച് എന്താണ് ഒട്ടും ആരും ഒന്നും സൂക്ഷിക്കാതെ, അതും അത്രയും ശുചിത്വം പോലും ഇല്ലായിരുന്ന ഒരു സ്ഥലത്ത് ഈ മുറിയിൽ വന്നപ്പോ പ്രഭുപാദർ പറയും, ഈ മുറിയിലാണ് ഞാൻ ശ്രീമദ് ഭാഗവത വ്യാഖ്യാനം നടത്തിയത്, ഇവിടെയാണ് ഞാൻ ഉറങ്ങിയിരുന്നത്, എന്റെ കുക്കറും ടൈപ്പ് റൈറ്ററും എല്ലാം ഇവിടെ വെച്ചിരുന്നു, ഞാൻ ഉറങ്ങും, ടൈപ്പ് ചെയ്യും, പിന്നെ പാചകം ചെയ്യും, പിന്നെയും ടൈപ്പ് ചെയ്യും. അപ്പോ ഇത്രയും ഒരു ദരിദ്രനായ രീതിയിലായിരുന്നു അദ്ദേഹം വസിച്ചിരുന്നത് എന്ന് ആലോചിച്ചപ്പോ കീർത്തനാനന്ദൻ ഞെട്ടിപ്പോയി. അതും ശുചിത്വം പോലും ഇല്ലാത്ത ഒരു സ്ഥലം. പിന്നീട് അദ്ദേഹത്തിനെ നോക്കാനായിട്ട് 2 ആയുർവേദ വൈദ്യന്മാരെത്തി. ഈ ഇദ്ദേഹത്തിന് അപകടനില തരണം ചെയ്തിട്ടുണ്ട്, എന്നാലും സൂക്ഷിക്കണം, മരുന്നുകളെല്ലാം കൃത്യമായിട്ട് കഴിക്കണം, അങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ നടത്തിപ്പോയി. അപ്പൊ കീർത്തനാനന്ദൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഇന്ത്യയിൽ വരുന്നത്. ഇവിടെയുള്ള ആൾക്കാരും ഇവരുള്ള എല്ലാരെയും കണ്ടപ്പോ ആരും പ്രഭുപാദരെ പോലെയല്ല, ആരും സ്വാമിജിയെ പോലെയല്ല എന്ന് അവര് മനസ്സിലാക്കി. പിന്നീട് ന്യൂഡൽഹിയില് 6 ദിവസം കഴിഞ്ഞപ്പോ ഇദ്ദേഹം വൃന്ദാവനത്തിൽ പോയി. അപ്പൊ വൃന്ദാവനത്തിലെ ആ പഴയ രാധാ ദാമോദര ക്ഷേത്രത്തിലാണ് നിന്നത്. അപ്പോ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ പോലും പ്രഭുപാദരുടെ ചിന്ത മൊത്തം അമേരിക്കയിലാണ്. ഇതുവരെ ഭഗവത്ഗീത പബ്ലിഷ് ചെയ്തിട്ടില്ല, പുസ്തകം ഇതുവരെ ആയിട്ടില്ല. 1967 ഇതുവരെ പുസ്തകം ആയിട്ടില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ 3 വോളിയവും അതുപോലെ ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ മാത്രമേ പബ്ലിഷ് ആയിട്ടുള്ളൂ. അപ്പൊ ഇദ്ദേഹം നിരന്തരം അവിടെ അവർക്ക് കത്ത് എഴുതുമായിരുന്നു. തന്റെ ശിഷ്യന്മാർക്ക്, അമേരിക്കയിലുള്ളവരത്ത് ഞാൻ എപ്പോഴും നിങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഞാൻ ഇത് ചെയ്യണം, അപ്പൊ കൂടുതൽ എങ്ങനെ ഇത് പബ്ലിഷ് ചെയ്യാം, അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം അദ്ദേഹം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ജന്മാഷ്ടമി ദിവസം ആദ്യത്തെ സന്യാസ ശിഷ്യനായിട്ട് കീർത്തനാനന്ദന് സന്യാസി ദീക്ഷ കൊടുക്കും, സന്യാസ ദീക്ഷ. പ്രഭുപാദരുടെ ആദ്യത്തെ സന്യാസ ദീക്ഷ സ്വീകരിച്ച വ്യക്തിയാണ് കീർത്തനാനന്ദൻ. അദ്ദേഹം വളരെ യുവാവാണ്. സാധാരണ സന്യാസ ദീക്ഷ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല പ്രായമാകുമ്പോഴാണ് കൊടുക്കുന്നത്. കാരണം ഇദ്ദേഹം സന്യാസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ സന്യാസ ജീവിതം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ജീവിതമൊന്നുമല്ല.
എല്ലാരും വിചാരിക്കും എല്ലാം കഴിഞ്ഞു, എന്ത് സുഖമാണ്, വേറെ പ്രശ്നങ്ങളോ ജീവിത പ്രശ്നങ്ങളോ ഒന്നും ഇല്ലല്ലോ, ഫാമിലി പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ സന്യാസ ജീവിതമാണ് അത്രയും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതമാണ്. അപ്പൊ എവിടെയാണോ നമ്മൾ നല്ല രീതിയിൽ പ്രീച്ച് ചെയ്യുന്നത് അവിടെ അവരുടെ ജീവന് തന്നെ അപകടം വരാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്. നമുക്കറിയാം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനെ കൊല്ലാൻ വരെ തീരുമാനിച്ചിരുന്നു. കൂടാതെ നക്സലൈറ്റുകാരെ കൊല്ലാൻ തന്നെ, പ്രഭുപാദരെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ തന്റെ ജീവന് തന്നെ അപകടം പിടിച്ച രീതിയിലുള്ള ജീവിതമാണ് സന്യാസ ജീവിതം. അവര് എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള ജീവിതമാണ്. അപ്പൊ കീർത്തനാനന്ദൻ ഒരു സന്യാസി അദ്ദേഹത്തിന്റെ കൂടെ വേണം, എല്ലാ ചിട്ടകളും നോക്കി ആ ഒരു ജീവിതം നയിക്കാൻ പാകത്തിനുള്ള വ്യക്തിയാണ് കീർത്തനാനന്ദൻ എന്ന് പ്രഭാതർക്ക് മനസ്സിലായി. അപ്പോ ഇത്രയും യാത്ര ചെയ്യാനും കൂടുതൽ പ്രചരിപ്പിക്കാനും എല്ലാം ഒരു വ്യക്തിയുടെ ആവശ്യം വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. അതിനുശേഷം എന്താണ് അപ്പൊ പറയും, ഈ അച്യുതാനന്ദനെ പോലെയുള്ള വ്യക്തികൾ, ഈ വെള്ളക്കാരനായ സന്യാസി എന്നാണ് പ്രഭുപാദർ പറയുന്നത്, ഈ വെള്ളക്കാരനായിട്ടുള്ള സന്യാസിമാരെ കാണുമ്പോൾ ഇന്ത്യയിലുള്ളവർക്കും ഒരു താല്പര്യം തോന്നും കൃഷ്ണാബോധത്തിൽ വരാനായിട്ട്. കാരണം ഇന്ത്യക്കാരൊക്കെ എന്താണ് ചെയ്യുന്നത്, പാശ്ചാത്യ ദേശത്തുള്ളവരെ അനുകരിക്കാൻ തുടങ്ങി. അവര് സ്വന്തം കൾച്ചറൊക്കെ മറന്ന് ഫോറിനേഴ്സ് എന്ത് ചെയ്യുന്നു ആ കൾച്ചറിലോട്ട് മാറുന്നത് പ്രഭുപാദർക്ക് മനസ്സിലായി. ആൾക്കാരൊക്കെ മാറി തുടങ്ങി, ചിന്താഗതി മാറി തുടങ്ങി. ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ കൾച്ചറേ അവർക്ക് വേണ്ട. കുറെ ബ്രിട്ടീഷുകാരുടെ സ്വാധീനം കുറെ വന്നിട്ടുണ്ട്. അവര് കുറെ കാര്യങ്ങൾ നശിപ്പിച്ചു, ഒക്കെയുള്ള കൾച്ചറിനെയൊക്കെ നശിപ്പിക്കാൻ ആയിട്ട് കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു പാശ്ചാത്യനായിട്ടുള്ള വെള്ളക്കാരനായ സന്യാസിയെ കാണുമ്പോൾ ഇന്ത്യക്കാർക്കും ഇന്ത്യയിലുള്ളവർക്കും ഇതൊരു പ്രചോദനമായിരിക്കും. അവരും കൃഷ്ണാവബോധം ഏറ്റെടുക്കും. അങ്ങനെ പിന്നീട് വേറൊരു ശിഷ്യനായ അച്യുതാനന്ദൻ വൃന്ദാവനത്തിൽ വരും. അപ്പൊ അച്യുതാനന്ദൻ വരുമ്പോഴും സ്വാമിജി ഇത്ര സിമ്പിൾ ആയിട്ട് ഉള്ള ജീവിതം, വളരെ ലളിതമായിട്ടുള്ള ജീവിതം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ പല പല ബാബാജിമാരെ അവരെ കാണാൻ സാധിച്ചു. അപ്പൊ ഈ ബാബാജിമാരെന്ന് പറഞ്ഞാൽ അവര് ഒരു ഹൈ ലെവൽ സന്യാസിയാണ്, എപ്പോഴും ഭജന പാടിക്കൊണ്ടേയിരിക്കും, അതാണ് അവരുടെ രീതി. അപ്പൊ ഇവരാരും പ്രഭുപാദരെ പോലെയല്ല. പിന്നെ ഗോസ്വാമിമാര്, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നിൽക്കുന്ന ഗോസ്വാമിമാരെ കണ്ടു. ഈ ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ പേരിൽ മാത്രമേ ഗോസ്വാമി ഉള്ളൂ. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ആ പേരിന്റെ അർത്ഥം എന്താണ്? ഗോസ്വാമി, ഗോസ്വാമി എന്നാൽ ഹരേ കൃഷ്ണ, നിഗ്രഹണം സാധിച്ചവരാണ് മാതാജി. എന്താ മാതാജി? ഇന്ദ്രിയ നിഗ്രഹണം. അതെ അതെ, ഇന്ദ്രിയങ്ങളെ അടക്കാൻ അവസാനിപ്പിച്ചിട്ട് ഭഗവാനില്. അതെ അതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രാവായിട്ട് ഇരിക്കുന്നവരാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെയുള്ള ഈ ഗോസ്വാമിമാര് അവര് ജന്മം കൊണ്ട് ഗോസ്വാമി ഫാമിലിയിലാണെന്നേ ഉള്ളൂ. പക്ഷെ ഈ പൂജാരിമാരൊന്നും ശരിക്കുമുള്ള ഗോസ്വാമിയുടെ അർത്ഥം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നും അല്ല. അവര് അതൊരു ബിസിനസ് ആയിട്ടാണ് ഈ ക്ഷേത്രങ്ങളെ പുലർത്തിക്കൊണ്ട് പോകുന്നത്. അവരുടെ ഫാമിലിയെ, കുടുംബത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കാനായിട്ട് ക്ഷേത്രത്തിലെ പൂജാരിയായിട്ട് നിൽക്കുന്നു. അല്ലാതെ ഇന്ദ്രിയ നിയന്ത്രണങ്ങളോ ഒന്നും ചെയ്യാതെ കാസ്റ്റ് വെച്ചിട്ട് ഗോസ്വാമി ആയവരാണ്. അവരെ പ്രവൃത്തി കൊണ്ടുള്ള ശരിക്കുള്ള ഗോസ്വാമിമാരല്ല. ഈ പറയുന്ന ഈ ഫാമിലിയിലുള്ള ആൾക്കാരാണ് പണ്ട് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനെ കൊല്ലാനായിട്ട് തീരുമാനിച്ചതും ആളുകളെ ഏർപ്പാട് ചെയ്യുകയൊക്കെ ചെയ്തത് ഇതുപോലെ ഈ കാസ്റ്റ് ഗോസ്വാമിമാരെയായിരുന്നു. പക്ഷെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഈ കാസ്റ്റിന് വളരെ എതിരായിരുന്നു. എല്ലാരും ഏതൊരുവനാണ്, ചണ്ടാളനാണെങ്കിൽ പോലും അവൻ കൃഷ്ണാബോധം സ്വീകരിച്ചാൽ അവനെ ഉയർന്നതായിട്ട് കാണണം. സ്വന്തമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നവരാണ് ഗോസ്വാമി, അല്ലാതെ ജന്മം കൊണ്ടാവുന്നതല്ല എന്നൊക്കെ തർക്കിക്കുമായിരുന്നു. അപ്പൊ അത് അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. പിന്നെ അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കും, ഇവരൊക്കെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? അപ്പൊ പ്രഭുപാദർ കൊടുത്ത ടീച്ചിങ് പോലെ അല്ലല്ലോ ഇവര് ചെയ്യുന്നതെന്ന്. ഇവരാണ് പ്രഭുപാദർ പറഞ്ഞു കൊടുക്കുന്നത്, ഇവരൊക്കെ കാസ്റ്റ് ഗോസ്വാമിമാരാണ്, ജന്മം കൊണ്ട് മാത്രമേ ഉള്ളൂ, ഇവർക്ക് ഇതെല്ലാം ഒരു ബിസിനസ് ആണ്. അപ്പോ പ്രഭുപാദർ പിന്നീട് വൃന്ദാവനം വിട്ടു. അതിനുശേഷം ന്യൂഡൽഹിയിലെത്തി. അപ്പൊ ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ബുക്ക് പബ്ലിഷ് ചെയ്യണം. കാരണം ഭഗവത്ഗീത ബുക്ക് ഇതുവരെ പബ്ലിഷ് ആയിട്ടില്ല. അദ്ദേഹത്തിനും ഞാൻ ഇനി എത്ര നാൾ കാണും എന്നറിയില്ല. ഈ ഓരോ ദിവസവും ഇദ്ദേഹം എവിടാണ്, അമേരിക്കയിലായിരുന്നപ്പോ പോലും
രാവിലെ വെളുപ്പാങ്കാലത്ത് എണീക്കും. ആൾക്കാരെല്ലാരും ഉറങ്ങിക്കിടക്കുന്ന അത്രയും തണുത്ത സമയത്ത് രാവിലെ എണീറ്റ് ഇദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യും. ശ്രീമദ് ഭാഗവതം കൂടാതെ ചൈതന്യ ചരിതാമൃതം ഇതെല്ലാം അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇദ്ദേഹത്തിന് ഇത് എങ്ങനെയും പബ്ലിഷ് ചെയ്യണം. കാരണം ബുക്ക് അത് ആണ് ശാശ്വതമായി നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ക്ഷേത്രം നിർമ്മിച്ചാൽ പോലും ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നുണ്ട്. മുഗൾസ് ഒക്കെ എത്ര ക്ഷേത്രമാണ് നശിപ്പിച്ചത്. ഭക്തന്മാരെ നോക്കിയിരുന്ന ഭക്തന്മാരെ എല്ലാം കൊല്ലുന്നുണ്ട്. അപ്പോ ബുക്ക് മാത്രമേ നമുക്ക് കൂടുതൽ പ്രചരിപ്പിക്കാൻ പറ്റൂ. കാരണം ബുക്ക് വായിക്കുമ്പോൾ ഒരുത്തൻ ഒരു ഭക്തനായി മാറുന്നുണ്ട്. എന്നാലേ ഇതൊരു മൂവ്മെന്റ്, ഹരേ കൃഷ്ണ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം, ഒരിടത്ത് നിൽക്കാൻ പാടില്ല. അപ്പൊ ഈ ക്ഷേത്രം മാത്രം ഭക്തന്മാര് മാത്രമായിട്ട് ഇങ്ങനെ നിന്നാൽ അവർക്കും നാശം സംഭവിക്കാം. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ബുക്ക് പബ്ലിഷ് ചെയ്തേ പറ്റൂ. അപ്പോ നമുക്ക് തന്നെ ഒരുപാട് കേസസ് കാണാം അല്ലെ. മുത്തശ്ശനായിരിക്കും ശ്രീല പ്രഭുപാദയുടെ ബുക്ക് വാങ്ങിച്ചിരിക്കുന്നത്, പക്ഷെ ഭക്തനാവുന്നത് കൊച്ചുമക്കളാണ്. അപ്പൊ ആ ഒരു ബുക്ക് വർഷങ്ങളായിട്ട് വായിക്കാതെ വെച്ചാൽ പോലും നാളെ ആ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ മാരത്തോൺ മാസമാണ്. ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് മാതാജിമാര് ഈ ബുക്ക് നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുമുണ്ട്. ശാരദാ മാതാജി കുറെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അത്രയും പ്രധാനമാണ്. നമ്മൾ അടുത്ത തലമുറയെ കൊണ്ടുവരുന്ന ഈ ബുക്കിലൂടെയാണ്. ഈ ബുക്ക് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ എന്താണ് അവതാരമാണ്. ഈ ബുക്ക് നമ്മൾ എവിടെയെങ്കിലും ഇപ്പൊ നമ്മള് വീട്ടിൽ തന്നെ എല്ലാരും കാണുന്ന രീതിയിൽ എവിടെയെങ്കിലും ഡിസ്പ്ലേ ചെയ്താൽ വീട്ടിൽ വരുന്ന ആൾക്കാരായിട്ട് ഏത് ബുക്കാണ് ഇത് കൊള്ളാം, അവരെ ഇൻസ്പയർഡ് ആവും. അപ്പൊ അവർക്ക് ഈ ബുക്ക് വേണമെന്ന് തോന്നും. നമ്മളിപ്പോ ഓഫീസിൽ പോവുകയാണെങ്കിൽ ഓഫീസിൽ ഈ ബുക്ക് വെക്കുമ്പോൾ വരുന്നവർക്കും ഈ ഒരു ബുക്ക് എന്താണ് എന്ന് ചോദിക്കുകയും ഇതിലെന്താണ്, അപ്പൊ ആ ഒരു ചോദ്യം വരികയും അതിലോട്ട് ഒരു ആകർഷണം വരികയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു ബുക്ക്, അപ്പൊ അത്രയും പ്രധാനമാണ് ബുക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ പ്രഭുപാദർ ഒരുപാട് കത്തുകൾ ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിലുള്ള ഭക്തന്മാർക്ക് അയക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പൊ അവരടുത്ത് പറയും, ഞാൻ എപ്പോഴും നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അവരും തിരിച്ചറിയും, സ്വാമിജി വേഗം നമ്മളടുത്ത് വരൂ, നമുക്ക് ഒരുപാട് ഇത് ചെയ്യാനുള്ള കാര്യങ്ങൾ, നമുക്ക് അങ്ങയുടെ ആ ഒരു പ്രചോദനം വേണം. അപ്പോ നമ്മുടെ ആ ചിന്ത, നമ്മൾ വിചാരിക്കുക നമ്മൾ ഭഗവാനെ 24 മണിക്കൂർ ചിന്തിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാൻ നമ്മളെ 25 മണിക്കൂർ ചിന്തിക്കുകയായിരിക്കും. അപ്പൊ നമ്മൾ ഒരു നിമിഷം ഭഗവാനെ ചിന്തിച്ചാൽ പോലും ഭഗവാൻ തിരിച്ചും നമ്മൾ എങ്ങനെയാണോ ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത് അതേനേക്കാളും അതിന്റെ 10 സ്റ്റെപ്പ് മുന്നോട്ട് ഭഗവാൻ നമുക്ക് തിരിച്ചു തരികയാണ്. അതേപോലെയാണ് ഗുരു. നമ്മൾ ഗുരുവിനെ ചിന്തിക്കാൻ വരും, ഗുരുവും തീർച്ചയായിട്ടും തന്റെ ശിഷ്യന്മാരെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ന്യൂയോർക്കിൽ നിന്ന് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത പ്രഭുപാദർക്ക് ലഭിക്കും. അതായത് ഒരു കമ്പനി, അതിന്റെ പേര് മാക്മില്ലൻ കമ്പനി ഭഗവത്ഗീത ബുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് അവര് കരാർ ഒപ്പിടാൻ പോകുന്നു എന്നുള്ള വാർത്ത ലഭിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ സന്തോഷമാവും. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ബുക്കും കൂടാതെ ഇനി ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം ഇതെല്ലാം പബ്ലിഷ് ചെയ്യണം. ഇത് അധികം കാലതാമസം വരാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ച് അമേരിക്കയിൽ പോകാൻ തീരുമാനിക്കും. അമേരിക്കയിൽ പോകാൻ തീരുമാനിക്കുമ്പോൾ ഒരാളെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പൊ അച്യുതാനന്ദനും കൂടാതെ കീർത്തനാനന്ദനും ഉണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് വന്ന രണ്ട് യുവാക്കളാണ്, അത് അധികം പ്രായമില്ലാത്ത കുട്ടികളാണ്. അപ്പോ അച്യുതാനന്ദൻ ഇന്ത്യയിൽ തന്നെ നിന്നാൽ മതി, നീ ഇന്ത്യയിൽ പ്രീച്ച് ചെയ്യൂ എന്ന് പ്രഭുപാദ സ്വാമിജി ഏൽപ്പിക്കും. അപ്പോ കുറച്ചു മാസങ്ങളെ ആയിട്ടുള്ളൂ അച്യുതാനന്ദൻ ഇതിൽ വന്നിട്ട്. ഇവിടുത്തെ കൾച്ചർ അറിയത്തില്ല, ഭാഷ അറിയത്തില്ല, ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു ചൂട്. വിദേശത്തുള്ളവർക്ക് ഇന്ത്യയിൽ വരുമ്പോൾ ആ ചൂട് സഹിക്കാൻ പറ്റില്ല. പ്രഭുപാദരുടെ സ്വാമിജിയുടെ ആരോഗ്യമെല്ലാം ഒരുവിധം നന്നായിട്ട് മെച്ചപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് തിരിച്ചു പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അമേരിക്കയിൽ പോകാൻ തീരുമാനിച്ചതാണ്. അപ്പൊ ഈ അച്യുതാനന്ദന് അടുത്ത് പ്രഭുപാദർ പറയും, സ്വാമിജി പറയും, എനിക്ക് അമേരിക്കയിൽ പോകാൻ കഴിയണമെന്ന് നീ കൃഷ്ണനോട് പ്രാർത്ഥിക്കൂ എന്ന് പറയും, എന്ന് അച്യുതാനന്ദനോട് അപേക്ഷിക്കും. അപ്പൊ അത് എനിക്ക് എങ്ങനെ കഴിയും, അങ്ങയെ വിട്ട് ഞാൻ എങ്ങനെ നിൽക്കും, അത് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അപ്പൊ പ്രഭുപാദർ അവന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു മെസ്സേജ് കൊടുക്കും. നീ ഇന്ത്യ എന്ന് പറഞ്ഞാല് അറിയാലോ, ഫോറിനേഴ്സ് വന്നാൽ, ഏതെങ്കിലും വിദേശികൾ വന്നാൽ അവരെ എങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ത്യക്കാര്. അത് ഒന്നും അറിയാത്ത, ഭാഷ അറിയില്ല, കൾച്ചർ അറിയില്ല, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത്
എല്ലാരും ചതിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരും കൂടിയാണ്. അങ്ങനെയുള്ള പ്രഭുപാദരെ പോലെയുള്ള വ്യക്തികൾ പോലും ആ നാട്ടിലില്ല. ഒറ്റയ്ക്ക് നിന്ന് ഞാൻ ഇത് എങ്ങനെ ചെയ്യും എന്ന് വിഷമിച്ചു നിന്നു അച്യുതാനന്ദൻ. അപ്പൊ പ്രഭുപാദര് പറയും, എന്റെ ഉപദേശങ്ങളെ നീ ചിന്തിച്ചാൽ മതി. നമ്മൾ ഒന്നാണ്. ഞാൻ ശാരീരികമായിട്ട് നിന്റെ അടുത്തില്ല എന്നേ ഉള്ളൂ. എന്റെ ഉപദേശങ്ങൾ നീ അനുസ്മരിച്ചാൽ നീ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോ ഇവിടെ നീ ഇത് പ്രചാരം ചെയ്യുമ്പോൾ, കൂടുതൽ നമ്മൾ പ്രചാരം ചെയ്യുമ്പോൾ നിനക്ക് ശക്തി ലഭിക്കും. ഈ ഉപദേശങ്ങളെല്ലാം ശരിയായ കാഴ്ചപ്പാടിൽ വന്നെത്തുകയും ചെയ്യും. നമ്മൾ എപ്പോഴാണോ പ്രചരണം നിർത്തുന്നത് അപ്പോൾ നമ്മൾ ദുഷിക്കുകയും ജീവിതം നഷ്ടമാവുകയും ചെയ്യും. അപ്പൊ പ്രചരിപ്പിച്ചാലേ നിനക്ക് ശക്തി കിട്ടുകയുള്ളൂ. പ്രചരിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ജീവിതം ദുഷിക്കും. അത് നമ്മുടെ ജീവിതം നഷ്ടമാകും എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള ജീവിതം നമുക്ക് നഷ്ടപ്പെടും. ഭൗതികമായിട്ടുള്ളതല്ല, ആധ്യാത്മികമായിട്ട് നമ്മൾ അവിടെ നിന്നു പോകും. ഇപ്പോ നമ്മള് വിചാരിക്കും നമ്മളുടെ സാധന, അതായത് നാമം ജപിക്കുന്നു, നമ്മള് വിഗ്രഹ ആരാധനയൊക്കെ ചെയ്യുന്നു, ഇത്രയൊക്കെ ചെയ്താൽ മതി, അത് ചെയ്ത് തന്നെ നമുക്ക് ആധ്യാത്മികമായി പുരോഗമിക്കാം. പക്ഷെ അങ്ങനെ വരില്ല. അതാണ് പ്രഭുപാദർ ഈ ഒരു നിർദ്ദേശത്തിൽ നിന്ന് നമ്മൾ പഠിക്കാനുള്ളത്. നമ്മൾ പ്രചരിപ്പിച്ചാലേ നമ്മൾ ആധ്യാത്മികമായി മുന്നോട്ട് പോകാൻ പറ്റൂ. അത് ഈ ഒരു കലിയുഗത്തില് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇത് 3 ശ്രവണം നമ്മൾ കേൾക്കണം. ആധ്യാത്മിക ഗുരുവിൽ നിന്നും ഉള്ള എല്ലാ പാഠങ്ങളും ഈ ജ്ഞാനം നമ്മൾ കേൾക്കണം. കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ നാമം ജപിക്കുന്നത് മാത്രമല്ല, പ്രചരിപ്പിക്കുന്നതും കീർത്തനത്തിൽ വരുന്നതാണ്. നമ്മൾ കൂടുതൽ പ്രചരിപ്പിച്ചാലേ നമ്മളുടെ ഉള്ളിലുള്ള ആ വിശ്വാസം ശക്തിപ്പെടും. അങ്ങനെ ശക്തിപ്പെട്ട് ആധ്യാത്മികമായി മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്ക് ആധ്യാത്മികമായി അഡ്വാൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കണം. പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ സ്മരിക്കുകയാണ്, ഭഗവാനെ സ്മരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ജീവിതം ഉള്ളത്. അപ്പൊ ഇന്ത്യയിൽ എന്നിട്ട് പ്രഭുപാദർ പറയും, ഇന്ത്യയിലാന്ന് പറഞ്ഞ് നീ വിഷമിക്കണ്ട. ഇന്ത്യയിലുള്ള ആൾക്കാർ പറയും ഞങ്ങൾക്ക് എല്ലാം അറിയാം. അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ഭഗവാനെ കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ സാധിക്കില്ല. ഭഗവാനെ സംബന്ധിച്ച് ആർക്കും അദ്ദേഹം പരിമിതി ഇല്ലാത്തതാണ്. ഇന്ത്യക്കാർക്ക് ഭഗവാൻ എന്താന്ന് പോലും അറിയില്ല. അവരുടെ അജ്ഞത കൊണ്ടാണ് ഭഗവാനെ അറിയാമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും നിന്നെ പ്രശംസിക്കും. നിന്റെ ജ്ഞാനം കേട്ടിട്ട് അവര് ഇത്രയേ ഉണ്ടായിരുന്നോ എന്ന് അവര് അതിശയിച്ചു പോകും. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിനക്ക് ഞാൻ തന്ന നിർദ്ദേശം അനുസരിച്ച് നീ ഇവിടെ നിന്നാൽ മതി. അങ്ങനെ പ്രഭുപാദർ വീണ്ടും അമേരിക്കയിൽ പോവുകയാണ്. എന്നിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ പോകും. സാൻ ഫ്രാൻസിസ്കോയിൽ എത്തുമ്പോഴോ എത്ര ഭക്തന്മാരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. അവരെല്ലാം കാത്തു നിൽക്കുകയാണ് പ്രഭുപാദര് സ്വാമിജി വരാനായിട്ട്. അവര് കീർത്തനം, എയർപോർട്ടിൽ ഇദ്ദേഹം വരുമ്പോ കീർത്തനം ചൊല്ലും. അപ്പൊ അദ്ദേഹം വാതിലിന്റെ പുറത്ത് വരുമ്പോ ശംഖൂതാൻ തുടങ്ങും. ആഹ്ലാദത്തോടു കൂടി അദ്ദേഹത്തിന് ഹാരമണിയിക്കും, പൂക്കൾ സമ്മാനിക്കും, എല്ലാരും തള്ളിക്കയറാൻ നോക്കും. അത്രയും ഒരു വാത്സല്യത്തോടു കൂടിയാണ് പ്രഭുപാദർ തന്റെ ശിഷ്യന്മാരെടുത്ത് ചെല്ലുന്നത്. തന്റെ കുട്ടികളെ ആലിംഗനം ചെയ്ത ഒരു പിതാവ് എങ്ങനെയാണോ തന്റെ കുട്ടികളെ ആലിംഗനം ചെയ്യുന്നത്, അതേപോലെയാണ് തന്റെ ഭക്തന്മാരെ ഗുരുജി സ്വാമിജി കണ്ടത്. പിന്നീട് സ്വാമിജിക്ക് ഇത് ഓരോ നഗരത്തിലും, ഇപ്പൊ സാൻ ഫ്രാൻസിസ്കോ അതുപോലെ ന്യൂയോർക്ക് ആയിട്ട് നിൽക്കുകയാണ്. ഇനിയും എല്ലായിടത്തും പ്രചരിപ്പിക്കണം. ഓരോ നഗരത്തിലും ഗ്രാമത്തിലും ഹരിനാമം ചൊല്ലും. ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹം ലോസ് ഏഞ്ചൽസിൽ പോകും. ലോസ് ഏഞ്ചൽസിൽ പോയിട്ട് അവിടെയും ഒരു ഇതേപോലെ കടമുറി, എല്ലായിടത്തും ഒരു ചെറിയ കടയും അതിന്റെ അടുത്ത് താമസിക്കാനുള്ള സ്ഥലവും. ന്യൂയോർക്കിലും അതുപോലെ തന്നെ, സാൻ ഫ്രാൻസിസ്കോയിലും അതുപോലെ തന്നെ, ലോസ് ഏഞ്ചൽസിലും അതുപോലെ തന്നെ. എന്നിട്ട് അവിടെ ഇന്ന് അദ്ദേഹം ഭഗവത്ഗീത ട്രാൻസ്ലേറ്റ് ചെയ്യും. ലോസ് ഏഞ്ചൽസിൽ നിന്ന് പിന്നീട് അദ്ദേഹം ബോസ്റ്റണിൽ പോയി. അപ്പൊ ബോസ്റ്റണിൽ വെച്ചാണ് ശരിക്കും നമുക്ക് ഇതുവരെ എല്ലാരും സ്വാമിജി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ബോസ്റ്റണിൽ വെച്ചാണ് അദ്ദേഹത്തിന് പ്രഭുപാദർ എന്നുള്ള നാമം എല്ലാരും വിളിക്കാൻ തുടങ്ങിയത്. അതിന് കാരണം ഒരു ദിവസം ഒരു ഭക്തൻ ദമ്പതികളാണ്. അപ്പൊ ഇവർ ഇതില് ഈ മാതാജിയുടെ പേര് ഗോവിന്ദ ദേവി അങ്ങനെ ഒരു പേരായിരുന്നു. അപ്പോ ഈ പ്രഭു ചോദിക്കും, ഞാൻ എന്റെ ഭാര്യയെ ഗോവിന്ദജി എന്ന് വിളിച്ചാൽ മതിയോ? അപ്പൊ പ്രഭുപാദർ ഇങ്ങനെ പറയും, ജി എന്ന് പറയുന്നത് ഒരു 3rd ക്ലാസ് ആയിട്ടുള്ള ഒരു സംബോധനയാണ്. അപ്പോ ഇദ്ദേഹം ഞെട്ടിപ്പോകും. പക്ഷെ ഞങ്ങള് അങ്ങേ സ്വാമിജി എന്നാണല്ലോ വിളിക്കുന്നത്.
അപ്പൊ സ്വാമിജി പറയാ അത് കുഴപ്പമില്ല, അങ്ങനെ വിളിച്ചോ. അല്ലല്ല, അങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, അങ്ങ് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് അത് തേർഡ് ക്ലാസ് ആണ്. അപ്പൊ എങ്ങനെയാണ് അങ്ങേ പോലൊരു വ്യക്തിയെ ഇതുപോലെ ഉള്ള സംബോധന, ഇത്രയും ഉയർന്ന വ്യക്തിയെ ഇങ്ങനൊരു സംബോധന നമ്മൾ എങ്ങനെ ചെയ്യും? അപ്പൊ ഞങ്ങൾ എന്താണ് അങ്ങേ വിളിക്കേണ്ടത്, ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറയും. അപ്പൊ സ്വാമിജി പ്രഭുപാദർ പറയും, നിങ്ങൾക്ക് എന്നെ ഗുരുദേവ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഗുരു മഹാരാജ് എന്ന് വിളിക്കാം, വിഷ്ണു പാദർ എന്ന് വിളിക്കാം, പ്രഭുപാദർ എന്ന് വിളിക്കാം. ഓ, അപ്പൊ ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത്, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങളെ എന്താണ് വിളിക്കേണ്ടത്? അങ്ങനെ പ്രഭുപാദർ, അത് കുഴപ്പമില്ല, ശ്രീല പ്രഭുപാദർ. അങ്ങനെയാണ് അന്നു മുതൽ സ്വാമിജി എന്നുള്ള പേര് അപ്രത്യക്ഷമായി എല്ലാരും പ്രഭുപാദർ എന്ന പേര് വിളിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് എല്ലായിടത്തും സർക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിനില് പ്രഭുപാദർ എന്ന പേരിന്റെ കുറിച്ചുള്ള ഒരു ഫീച്ചറും എഴുതാൻ തുടങ്ങി. അപ്പൊ എന്താണ് പ്രഭുപാദർ എന്ന വാക്കിന്റെ അർത്ഥം? പ്രഭുപാദർ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, പ്രഭുപാദ് എന്ന് പറഞ്ഞാൽ ശരിക്കും സന്യാസികളിൽ വെച്ച് ഏറ്റവും മഹാനായ സന്യാസിയാണ് പ്രഭുപാദ്. അപ്പൊ ഇതിനുള്ള രണ്ടർത്ഥം പറയുന്നുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആരുടെ പാദങ്ങളെയാണോ പ്രഭുക്കന്മാരെ ആശ്രയിക്കുന്നത്, അതായത് മറ്റ് ഉയർന്ന സന്യാസിമാര് ഏത് വ്യക്തിയുടെ പാദത്തെയാണോ ആശ്രയിക്കുന്നത്, ആ വ്യക്തിയാണ് പ്രഭുപാദർ. കൂടാതെ രണ്ടാമത്തെ അർത്ഥം നമ്മുടെ ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ ശരണം. ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ ശരണം ചെയ്യുന്ന, ആശ്രയിക്കുന്ന വ്യക്തി. അപ്പൊ അതാണ് അർത്ഥം. ആരുടെ പാദങ്ങളെയാണോ പ്രഭുക്കന്മാർ ആശ്രയിക്കുന്നത് അത് പ്രഭുപാദർ. കൂടാതെ രണ്ടാമത്തെ അർത്ഥം, ആരാണോ ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളെ ആശ്രയിക്കുന്നത് അതും പ്രഭുപാദർ എന്ന വാക്കാണ്. അപ്പൊ ഈ പ്രഭുപാദർ എന്ന പേര് ഇതിനു മുമ്പും നമ്മുടെ രൂപഗോസ്വാമി പ്രഭുപാദർ എന്നായിരുന്നു അദ്ദേഹത്തെ പറയുന്നത്. കാരണം അദ്ദേഹം തന്റെ ഗുരുവായിട്ടുള്ള ആരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കി. കൂടാതെ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർ അങ്ങനെ പറയും. അപ്പൊ ഈ ഭക്തി സിദ്ധാന്ത സരസ്വതിയും തന്റെ ഗുരുവിന്റെ ഇച്ഛ നടപ്പിലാക്കിയ വ്യക്തിയാണ്. അതുപോലെ നമ്മുടെ ഭക്തി വേദാന്ത സ്വാമിയും തന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ നിർദ്ദേശം പാലിക്കാനായിട്ട് എല്ലാ രാജ്യങ്ങളിലും തന്റെ ഗുരുവിന്റെ വാക്ക്, ഗുരുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് വന്നു. അപ്പോ അദ്ദേഹവും പ്രഭുപാദർ ആണ്. അപ്പൊ പ്രഭുപാദറിനെ ശരിക്കും നമ്മൾ പറയുന്നത് ഓം വിഷ്ണുപാദ പരമഹംസ പരിവ്രജാചാര്യ അഷ്ടോത്തര ശത ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഇങ്ങനെയാണ് നമ്മൾ പ്രഭുപാദരെ സംബോധനം ചെയ്യുന്നത്. ഓം വിഷ്ണുപാദ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ പാദങ്ങളിൽ ഇരിക്കുന്നവൻ. അപ്പൊ വിഷ്ണുവിന്റെ പാദങ്ങളിലാണ് ജീവിതം സമർപ്പിച്ചത്. പരമഹംസം എന്ന് പറഞ്ഞാൽ സന്യാസികളിൽ വെച്ച് ഏറ്റവും ഉയർന്ന വ്യക്തിയാണ് പരമഹംസ സ്ഥാനം. പരിവ്രജാകാചാര്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്ദേശം പ്രചരിപ്പിക്കുന്ന വ്യക്തി. അഷ്ടോത്തര ശത എന്ന് പറഞ്ഞ വാക്ക് എന്താണ്? അഷ്ടോത്തര ശത എന്താണ്? അഷ്ടോത്തരം എന്ന് പറയുമ്പോ എത്ര വരും? അതിന്റെ ശത ഒന്ന് ഗസ് ചെയ്യാമോ? 800 അല്ല, 800. അഷ്ടം എന്ന് പറഞ്ഞാൽ 8, 8 ദിക്കിലും ശത എന്ന് പറഞ്ഞാൽ 100. അപ്പൊ 108 ശ്രീ, അതാണ് അഷ്ടോത്തര ശത ശ്രീ. അപ്പൊ ശ്രീ എന്നൊരു വാക്ക് ഒരാളെ ബഹുമാനപൂർവ്വം സംബോധനം ചെയ്യുന്നതാണ്. ആ ശ്രീ 108 വട്ടം ശ്രീ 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 എന്ന് പറയുന്ന അത്രയും ഉയർന്ന വ്യക്തിയാണ് നമ്മുടെ പ്രഭുപാദർ. അതുകൊണ്ടാണ് അഷ്ടോത്തര ശത ശ്രീ. അപ്പൊ 108 പ്രാവശ്യം ശ്രീമദ് എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള, ബ്യൂട്ടിഫുൾ എന്നാണ് അർത്ഥം. ശ്രീമദ്, ഹിസ് ഡിവൈൻ ഗ്രേസ്, അഭയ ചരണാരവിന്ദ, ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ.
ഇതാണ് അദ്ദേഹത്തിനെ സംബോധന ചെയ്യുന്നത്. അപ്പൊ അത്രയും റെസ്പെക്റ്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ശ്രീ കൊണ്ട് പറഞ്ഞാൽ കൊടുക്കുന്ന ബഹുമാനം അല്ല അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ശ്രീ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരെ നമ്മൾ ശ്രീ എന്ന് പറഞ്ഞ് സംബോധന ചെയ്യാറുണ്ട്. പക്ഷെ അഷ്ടോത്തര ശതശ്രീ 108 വട്ടം ശ്രീ എന്ന് സംബോധന ചെയ്യുന്ന പ്രഭുപാദരാണ്. അത്രയും ഉയർന്ന പൊസിഷനാണ്, അത്രയും ഉയർന്ന ഒരു പദവിയാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി. അങ്ങനെ അത് ഇവര് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാഗസിനില് ഈ ഒരു ഫീച്ചർ ഇതിൽ എഴുതുന്നുണ്ട്. എന്താണ് പ്രഭുപാദർ, ആർക്കൊക്കെ നേരത്തെ പ്രഭുപാദർ എന്നുള്ള നാമം വരുന്നത് ആർക്കാണ് എന്നുള്ളതും. അപ്പൊ അദ്ദേഹം ദാസന്റെ ദാസാനുദാസൻ, ഇത്രയും വലിയ പൊസിഷൻ ആണെങ്കിൽ അദ്ദേഹം എന്താണ് പറയുന്നത്? ഞാൻ വെറും ഒരു ദാസനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് ഈ ബോസ്റ്റണിൽ വെച്ചിട്ടാണ് പ്രഭുപാദർ എന്നുള്ള നാമം ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗങ്ങള് നമുക്ക് ഇനി കാണാം. ഇനി ഒരുപാട് എനിക്കറിയില്ല ഇത് എത്ര സെഷൻ വെച്ച് തീരുമെന്നറിയില്ല, ഒരുപാട് പറയാനുണ്ട് പ്രഭുപാദരെ കുറിച്ച്. ഇനി ഇദ്ദേഹം മോൺട്രിയലിൽ പോകും. അതിനുശേഷം പിന്നെ അദ്ദേഹം ലണ്ടനിലേക്ക് പോകുന്നുണ്ട്. ന്യൂ വൃന്ദാവൻ എന്നുള്ള ഗ്രാമീണമായിട്ടുള്ള രീതിയിൽ എങ്ങനെ ഈ ഇലക്ട്രിസിറ്റിയും എന്താണ് ഗ്യാസും ഒന്നുമില്ല, എങ്ങനെയാണ് നാച്ചുറൽ ആയിട്ട് നമ്മൾ വൃന്ദാവൻ വരുന്നത്, അതൊക്കെ ഇദ്ദേഹത്തിന്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. ഒന്ന് പ്രീച്ചിങ്, പിന്നെ ഗ്രാമീണമായിട്ടുള്ള രീതി, പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെ നമ്മൾ ജീവിക്കണം, അതെല്ലാം ഇദ്ദേഹത്തിന്റെ പ്ലാനിൽ ഉണ്ടായിരുന്നു. പിന്നെ ഗുരുകുലം നിർമ്മിക്കണം. അപ്പൊ ഈ ചെറിയ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളാണ്. ഈ 72 വയസ്സായിട്ടും ഒരു റെസ്റ്റ് എടുക്കുക, സാധാരണ ആൾക്കാരൊക്കെ റെസ്റ്റ് എടുക്കുന്ന സമയമാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും എണീക്കില്ല, ഇനി എനിക്ക് എന്തേലും സംഭവിക്കുമോ എന്നുള്ള ചിന്തയായിരിക്കും. അപ്പൊ ഈ അസുഖം രണ്ടാമതും അമേരിക്ക വന്നിട്ടും അദ്ദേഹത്തിന് ഇത്രയും സീരിയസ് ആയിട്ട് സ്ട്രോക്ക് വരികയും കൂടാതെ ഹാർട്ട് അറ്റാക്കും ഒക്കെ വരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഇത് പ്രചരിപ്പിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും എന്റെ കടമ നിർവഹിച്ചു കഴിഞ്ഞില്ല, എനിക്ക് ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്, എനിക്ക് കുറച്ചുകൂടെ ജീവൻ നിലനിർത്തി തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ് തന്റെ ശിഷ്യന്മാരോടും. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും പറയാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക്